جس کے وسیلے سے بنی ہے
اللهم بحقهم وبجاههم يسر سيرنا اللهم يسر سيرنا وسهل امورنا واقض حاجاتنا واشف امراضنا يا شافي الامراض اللهم يا شافي الامراض اللهم بجاه نبيك المصطفى ورسولك المرتضى طهر قلوبنا اللهم طهر قلوبنا اللهم طهر قلوبنا من كل وصف مباعد عن مشاهدتك ومحبتك وامتنا على سنه والجماعه والشوق الى لقائك يا ذا الجلال والاكرام اللهم يا مالك الملك يا ذا الجلال والاكرام اللهم يا مالك الملك يا ذا الجلال والاكرام اللهم يا حي يا قيوم اللهم يا حي يا قيوم اللهم يا ربي غربتهم وانس وحشتهم وامن روحتهم ونفس كربتهم ونبر محلتهم ورفع درجتهم وقل لنا ولهم وليا وبنعمهم مفيه اللهم اغفر لنا واغفر لهم ورحمنا ورحمهم وجمع بيننا وبينهم في دار جناتك جنات النعيم مع الذين انعمت عليهم من النبيين والشهداء والصديقين والصالحين اللهم اجعل قبورنا وقبورهم روضة من رياض الجنة ولا تجعل قبورنا وقبورهم مفرطا من نفر النيران اللهم بارك لنا في كل امورنا بركة تامة كما باركت على عبادك الصالحين اللهم ربنا آتنا خير الدنيا وخير الآخرة واصرف عنا شر الدنيا وشر الآخرة اللهم ربنا كما ربنا كما ربونا صغارا اللهم ربنا هب لنا من ازواجنا وذرياتنا قرة عين واجعلنا للمتقين اماما اللهم اجعلنا من التوابين واجعلنا من المتطهرين وجعلت والاخطار ومن شر الاعداء من الجن والانس في البلاد والبحار واشف مرضانا واقض ديوننا واستر عوراتنا وامن روحاتنا ومعولات الاشرار ونفر بصائرنا ونفر بصائرنا وطهر سرائرنا من الشك والغيار واخلصنا من الرياء والعجب والصمة والكبر والاقدار واحفظ ألسنتنا من النطق بالفحش وتمكنا عذاب النار اللهم ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين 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 برحمتك يا ارحم الراحمين صلى الله عليه وسلم على خير سيدنا محمد وعلى اله وصحبه اجمعين سبحان ربك رب العزه عما يصفون وسلام على المرسلين الحمد لله السلام عليكم ورحمة الله تعالى وبركاته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم أما يتساءلون عن النبأ العظيم الذي هم فيه مختلفون كلا سيعلمون ثم كلا سيعلمون ألم نجعل الأرض مهادا والجبال أوتادا وخلقناكم أزواجا وجعلنا نومكم سباتا وجعلنا الليل لباسا وجعلنا النهار معاشا وبنينا فوقكم سبعا شدادا وجعلنا سراجا وهاجا وأنزلنا من المؤثرات ماء سجاجا لنخرج به حبا ونباتا صدق الله صدق الله الذي العظيم السلام عليكم ജസാകല്ലാഹു ഖൈർ പവിത്ര ഖുർആനിന ദിവ്യ സന്ദേശദൊന്നിഗെ കാര്യക്രമക്കെ അധികൃത ചാലനു കൊട്ടന്തഹ ബെളകളിരുവ പുട്ട പ്രതിഭെ മുസമ്മിൽ തമ്മണ്ണു തമിഗെ കൃതജ്ഞതയെ സല്ലിസി കാര്യക്രമമാണ് പ്രാരംഭിസ്തായിദേവേ ഷരീഫ് ത്രിവന്ത്രി തമ്മണ്ണു കൂടെ വേദികെ ബർമാടികൊള്ളുത്തായിദേവെ ಇದೀಗ ಭಾಗವಹಿಸಿದಂತಹ ಎಲ್ಲಾ ಅತಿಥಿ ಗಣ್ಯರನ್ನು ಅತಿಥಿ ಮಹಾಶ್ರಯರನ್ನು ಅತಿಥಿ ಶ್ರೇಷ್ಠರನ್ನು ಆತ್ಮೀಯ ಡೂಡಿಗಳಿಂದ ಜೊತೆಯಾಗಿ ಬಂದು ಸೇರಿದ ಎಲ್ಲರನ್ನ ಪ್ರೀತಿಯ ಮಾತುಗಳಿಂದ ಸ್ವಾಗತವನ್ನು ಮಾಡುತ್ತಿದ್ದಾರೆ. ಕಳೆದ ಹಲವಾರು ದಿನಗಳಿಂದ ಈ ಒಂದು ಕಾರ್ಯಕ್ರಮದ ಯಶಸ್ವಿಗೆ ಕಾರ್ಯಚರಿಸುತ್ತಿರುವಂತಹ ಆಸಿಫ್ ಹಾಜಿ ಉಪಾಧ್ಯಕ್ಷರು ಬದ್ರಿಯ ಜುಮ್ಮಾ ಮಸೀದಿ ತಂಬುದರ್ಗ ತಮ್ಮನ್ನು ಮೈಕೊಡಿಗೆ ಆಹ್ವಾನಿಸುತ್ತಿದ್ದೇವೆ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತುಹು.
ಆತ್ಮೀಯರೇ, ನಾವೊಂದು ಈ ಸುಂದರ ಸಮಾರಂಭದಲ್ಲಿ ಸೇರಿದ್ದೇವೆ. ಯಾಕೆಂದರೆ ಸುಮಾರು 70 ವರ್ಷಗಳ ಇತಿಹಾಸ ಇರುವಂತಹ ಈ ಬದ್ರಿಯ ಜುಮಾವಾಸಿ ತಂಬುತ್ತಡಕ ಒಂದು ಹಳ್ಳಿ ಪ್ರದೇಶದಲ್ಲಿ ಸ್ಥಾಪನೆ ಆಗಿತ್ತು. ಆದರೆ ಇದೀಗ ತಾವೆಲ್ಲ ನೋಡಿ ಆನಂದಿಸಿದಿರಿ. ಬಹಳ ಸುಂದರವಾದ ಅಲ್ಲಾವಿನ ಬಹಣ ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹ್ ಅಲ್ಲಾವನು ಇದ್ದೇನೆ. ಸುಮಾರು 70 ವರ್ಷಗಳ ಹಿಂದೆ ದಿವಂಗತ ಆಲಿಕುಂಜಿ ತಂಬುತ್ತಡಗ ಇವರ ಒಂದು ಮುತುವರ್ಜಿಯಿಂದ ಈ ಒಂದು ಸಣ್ಣ ಗ್ರಾಮದಲ್ಲಿ ಒಂದು ಮಸೀದಿ ಆಗಬೇಕಂತ ಅವರ ಇಚ್ಛೆಯಂತೆ ಅವರೊಂದು ಇದಕ್ಕೆ ಅಡಿಪಾಯ ಹಾಕಿದರು. ಆವಾಗ ಅವರ ತಮ್ಮನಾದ ಮೊಹಮ್ಮದ್ ನಾಗಪ್ಪಾಡಿ ನಮ್ಮ ಈಗ ಅಧ್ಯಕ್ಷರ ಅವರ ತಂದೆಯಾಗಿತ್ತು. ಅವರಿಗೆ ಬೆನ್ನೆಲು ಬಿದ್ದಂಥದ್ದು ಅವರ ಇಬ್ಬರ ಒಂದು ಮನಸ್ಸಿನಿಂದ ಈ ಒಂದು ಸಣ್ಣ ಮಸೀದಿ ನಿರ್ಮಾಣ ಮಾಡುವ ಸಂದರ್ಭದಲ್ಲಿ ಅವರಿಗೆ ಕೈ ಜೋಡಿಸಿದವರು ದಿವಂಗತ ಅಂದುಂಜಿ ಭಾಗ್ಯತಿಮರ್ ಹಾಗೂ ಮಮ್ಮುಂಜಿ ನಾಗಪ್ಪಾಡಿ ಹಾಗೂ ಮೇಸ್ತ್ರಿ ಅಂತುಚ ಕುಕ್ಕುಪುಣಿ ಇವರು ಸೇರಿ ಒಂದು ಸುಂದರವಾದ ಭವನ ನಿರ್ಮಿಸಲು ಸಹ ಪ್ರಾರಂಭಿಸಿದರು. ಆ ಸಂದರ್ಭದಲ್ಲಿ ಕೆಲವೇ ಮನೆಗಳಿದ್ದು ಈ ಒಂದು ಕುಗ್ರಾಮದಲ್ಲಿ ಅಲ್ಲಾಹುವಿನ ಅಬಾರ ಹಣಬಂದು ಒಂದು ಸಣ್ಣ ಮಸೀದಿ ಪ್ರಾರಂಭಕ್ಕೆ ಸಾಧ್ಯವಾಯಿತು ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹ್. ಅದನಂತರ ಕೆಲವರು ಇದಕ್ಕೆ ಕೈ ಜೋಡಿಸಿದರು. ಹಲವರು ಹೊಸಮನೆ ಗುಂಜೀಚ ಕರ್ಣಪಾಡಿ ಗುಂಜೀಚ ಹಾಗೆ ಕರ್ಣಪಾಡಿ ಅದ್ರಜ ನಾನು ಹೇಳಿದ್ದು ಕೇಳಿದ ಅಷ್ಟೇ, ನನಗೆ ಗೊತ್ತಿರಲಿಲ್ಲ. ಹಲವಾರು ಸೇರಿ ಒಂದು ಭವ್ಯವಾದ ಮಸೀದಿಯನ್ನು ಮುನ್ನಡೆಸಲು ನಮ್ಮೆಲ್ಲರ ನೇತಾರಾದಂತಹ ಬಹುಮಾನ್ಯರಾದ ಈಗ ನಮ್ಮ ಗೌರವ ಅಧ್ಯಕ್ಷರು ಆದಂತಹ ಕುಂಬೋಲಿನ ಅಗ್ರಗಣ್ಯನೂ ಆದಂತಹ ಕೆಎಸ್ ಆಚಕೋಯ ತಂಗಳ ಇವರ ತಂದೆ ಪಾಪಂಕೋಯ ತಂಗಳ ಅವರ ಒಂದು ನೇತೃತ್ವದಲ್ಲಿ ಇಲ್ಲಿ ಒಂದು ಮಸೀದಿಗೆ ಕಟ್ಟು ಸಾಧ್ಯವಾಯಿತು. ಅದನಂತರ ಸಂಪೂರ್ಣ ಅದರ ಜವಾಬ್ದಾರಿ ವಹಿಸಿಕೊಂಡವರು ಬಹುಮಾನ್ಯರಾದ ನಾವೆಲ್ಲರೂ ಆತ್ಮೀಯದ ಗೌರವಿಸುವಂತಹ ಕೆಎಸ್ ಆಚಕೋಯ ತಂಗಳ ನಮ್ಮ ಎಲ್ಲ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ನನಗೆ ಗೊತ್ತಿರುವ ಹಾಗೆ ಈ ಪುತ್ತೂರು ತಾಲೂಕಿನಲ್ಲಿ ಪ್ರಥಮವಾಗಿ ಕೆಎಸ್ ಆಚಕೋಯ ತಂಗಳು ನಮ್ಮ ತಂಬುತ್ತಡಕ್ಕೆ ಬಂದಿರುವಂತ ಹೇಳ್ತಾ ಇದ್ದಾರೆ. ಅಲ್ಲಿ ಕುಂಬೋಲಿಗೆ ಹೋದ್ರೆ ತಂಬುತ್ತಡಕ ಅಂತ ಹೇಳಿದ್ರೆ ಎಲ್ಲರಿಗೂ ಗೊತ್ತಾಗ್ತದೆ, ಮತ್ತೆ ಯಾವರಿಗೆ ಗೊತ್ತಾಗೋದಿಲ್ಲ. ತಂಬುತ್ತಡಕ ಅಂತ ಹೇಳಿದ್ರೆ ಎಲ್ಲ ಕುಂಬೋಲಿನ ಸಾಧಾತುಗಳಿಗೆ ಆ ಹೆಸರು ಗೊತ್ತಿರುತ್ತದೆ. ಅದರಂತೆ ಅವರ ಒಂದು ಮುಂದುವಾತುಳದಲ್ಲಿ ಇವು ಸಣ್ಣ ಮಸೀದಿಯನ್ನು ಸರಿಸುಮಾರು ನನಗೆ ಗೊತ್ತಿರುವ ಹಾಗೆ 2002 ದಿವಂಗತ ಅಬ್ದುಲ್ ರಹಮಾನ್ ಅಜಿ ತ್ರಿವಂತ್ರಿ ನನ್ನ ತಂದೆಯವರು ಅವರೊಂದು ಸಾರಥ್ಯದಲ್ಲಿ ಭವ್ಯವಾದ ಒಂದು ಟ್ಯಾರಿಸಿನ ಮಸೀದಿಗೆ ನಿರ್ಮಾಣ ಮಾಡುವ ಎಲ್ಲರೂ ಸೇರಿ ಅವರೊಂದಿಗೆ ಒಂದು 2 ವರ್ಷಗಳ ನಂತರ ಒಂದು ಭವ್ಯವಾದ ಮಸೀದಿ ನಿರ್ಮಾಣವಾಯಿತು. ಅದರ ನಂತರ ಎಲ್ಲರೂ ನಮಗೆ ಒಂದು ಮಸೀದಿಗೆ ಸಹಕರಿಸಿದ್ದಾರೆ. ಇದರ ಇತಿಹಾಸ ನೋಡಿದರೆ ಬಹಳ ಹಿರಿಯರ ಸಾಗಣೆಯ ಕೆಲಸಗಳು ತುಂಬಾ ಇದೆ. ಅದನ್ನು ಹೇಳುತ್ತಾ ಹೋದ್ರೆ ತುಂಬಾ ಸಮಯ ಅವರೊಂದಿಗೆ ಕೈ ಜೋಡಿಸಿದವರು ಕೂಟತಾಣ ಮೊಯ್ದು ಗುಂಜಾಜಿ ಗುಂಜಾಲಿ ಗುಂಜಾಲಿ ಆಜಿ ಕೂಟತಾಣ ಅದೇ ರೀತಿ ಅಬ್ದುಲ್ಲಾ ಎಂಪಕಲ್ಲು ಮೂಸ ಗುಂಜಾಜಿ ಗುಡತಾಣ ಹಸಿರಾಜ ಗುಡತಾಣ ಹಾಗೆ ನಮಗೆ ಮಾರ್ಗದರ್ಶಿಸುವಂತಹ ಹುಸೈನ್ ಮುಸ್ಲಿಯಾರ್ ಇಲ್ಲಿ ಅವರು ಕತೀಬಾಗಿ ನಮ್ಮೊಂದಿಗೆ ಸಹಕರಿಸಿದಂತಹ ಒಂದು ಹುಸೈನ್ ಗುಂಜಿ ಮುಸ್ಲಿಯಾರ್ ಅವರು ಸಹ ಅವರೆಲ್ಲ ಒಂದು ಶ್ರಮದಿಂದ ಇಲ್ಲಿ ಒಂದು ಈ ನಮ್ಮ ಊರಲ್ಲಿ ಭವ್ಯವಾದ ಮಸೀದಿ ನಿರ್ಮಾಣಕ್ಕೆ ಸಾಧ್ಯವಾಯಿತು. ಆದರೆ ಮೊದಲು ನಾವು ಈ ಒಂದು ಮಸೀದಿ ನಿರ್ಮಾಣಕ್ಕೆ ಯಾವುದೇ ಒಂದು ಹೊರಗಿನಿಂದ ಕಲೆಕ್ಷನ್ ಮಾಡದೆ ಎಲ್ಲ ಜಮಾತಿನವರು ಸೇರಿ ಈ ಭವ್ಯವಾದ ಮಸೀದಿಯನ್ನು ನಿರ್ಮಿಸಲು ಸಾಧ್ಯವಾಯಿತು. ಆದರೆ ಈಗಿನ ಕಾಲಕ್ಕೆ ತಕ್ಕಂತೆ ಅದರ ಡಿಸೈನ್ ಅದು ಇತರ ಅನುಕೂಲಕ್ಕೆ ಬೇಕಾಗಿ ಒಂದು ಈ ವರ್ಷದಿಂದ ನಮ್ಮ ಅಧ್ಯಕ್ಷರಾದ ರಫೀಕ್ NRK ಇವರ ಒಂದು ಮುತುವರ್ಜಿಯಿಂದ ಅದೇ ರೀತಿ ಹಲವಾರು ಉಸ್ತಾದ್ ಖತೀಬರು ಇಲ್ಲಿ ತುಂಬಾ ಉಸ್ತಾದರು ಈ ಒಂದು ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಮಸೀದಿ ಕೆಲಸ ನಮ್ಮನಿಗೆ ಕೈ ಜೋಡಿಸಿದ್ದಾರೆ. ಅದರಲ್ಲಿ ಈಗಾಗಲೇ ನಮ್ಮನ್ನು ಇಲ್ಲಿಂದ ಬಿಟ್ಟು ಹೋದಂತಹ ಮಾಜಿ ಉಸ್ತಾದ್ ಪಾತೋರು ಉಸ್ತಾದ್ ಜೇರಿ ಉಸ್ತಾದ್ ಅವರು ಇದ್ದಾರೆ. ಅವರ ಒಂದು ಮಾರ್ಗದರ್ಶನದಲ್ಲಿ ಈ ಒಂದು ಸಣ್ಣ ಕೆಲಸವನ್ನು ಪ್ರಾರಂಭಿಸಿದೆ. ಅದರ ನಂತರ ನಮ್ಮೊಂದಿಗೆ ಈಗಿನ ಖತೀಬ್ ಉಸ್ತಾದ್ ಕೈ ಸೇರಿಸಿದರು. ಅವರೆಲ್ಲ ಸಹದಿಂದ ಬಹಳ ಉತ್ತಮವಾದ ಒಂದು ಹಳ್ಳಿ ಪ್ರದೇಶದಲ್ಲಿ ನೋಡುವಾಗ ಕಣ್ಣು ತುಂಬುವಂತಹ ಒಳ್ಳೆ ಒಂದು ಮಸೀದಿಯನ್ನು ನಿರ್ಮಿಸಲು ನಮಗೆ ಸಾಧ್ಯವಾಯಿತು. ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹ್. ಇದಕ್ಕೆ ಸಹಕರಿಸಿದ ಎಲ್ಲರಿಗೂ ನಾನು ಬಹಳ ಪ್ರೀತಿಯಿಂದ ಸ್ವಾಗತ ಬಯಸಿದ್ದೇನೆ ಹಾಗೂ ದೇವರಲ್ಲಿ ಪ್ರಾರ್ಥಿಸ್ತಾ ಇದ್ದೇನೆ. ಎಲ್ಲರಿಗೂ ದೇವರು ಅನುಗ್ರಹಿಸಿದಂತಹ ಪ್ರಾಶ್ನ ನನ್ನ ಒಂದು ಕಾರ್ಯಕ್ರಮ ನಾನು ಓಡ್ತಾ ಇದ್ದೇನೆ. ನನ್ನ ಕಾರ್ಯಕ್ರಮ
ಈ ಒಂದು ಈ ಸಭಾ ಕಾರ್ಯಕ್ರಮದ ಸ್ವಾಗತ ಭಾಷಣ ಈ ಒಂದು ನಮ್ಮ ಈ ಮಸೀದಿಯನ್ನು ಉದ್ಘಾಟನೆ ಮಾಡಬೇಕಾದರು ಸೈಯದ್ ಕೆ ಎಸ್ ಆಚಕೋಯ ತಂಗಳ ಗುಂಬಳು ಇವರಾಗಿತ್ತು. ಆದರೆ ಕಾರಣಾಂತರಿಂದ ಅವರು ಬರಲಾಗದೆ ಅವರ ಸುಪುತ್ರರಂತ ನಾವೆಲ್ಲರೂ ಪ್ರೀತಿಯಿಂದ ಗೌರವಿಸುವಂತ ಒಳ್ಳೆ ಮನಸ್ಸಿನ ಸೈಯದ್ ಅವರಂತ ಕೆ ಎಸ್ ಮುಕ್ತಾರ್ ತಂಗಲ್ ಅವರು ಬಂದು ನಮ್ಮೊಂದು 12 ಗಂಟೆ ಸರಿಯಾಗಿ ಈ ಮಸೀದಿಯ ಉದ್ಘಾಟನೆ ಮಾಡಿದ್ದಾರೆ. ಅವರಿಗೆ ನಾನು ನಿಮ್ಮೆಲ್ಲರ ಹಾಗೂ ನಮ್ಮ ಜಮಾತ್ರ ಪರವಾಗಿ ತುಂಬುರುದಿಂದ ಸ್ವಾಗತವನ್ನು ಬಯಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿ ಇನ್ನೂರು ಮುಖ್ಯ ಅತಿಥಿ ಹಾಗೂ ಕುತುಬ ಪಾರಾಯಣ ಇದು ನಮಗೆ ದುವಾಸನದಿದ್ದು ಜುಮಾ ನಮಾಜು ಮಾಡಿದಂತಹ ನಾವೆಲ್ಲರೂ ಗೌರವಿಸುವಂತಹ ಬಹುಮಾನ್ಯರಾದ ಶೈಖುನ ಬಿ ಕೆ ಅಬ್ದುಲ್ ಖಾದರ್ ಅಲ್ ಕಾಸಿಮಿ ಬಂಬ್ರಾಣ ಸದಸ್ಯರು ಸಮಸ್ತ ಕೇರಳ ಜಮ್ಯತ್ ಉಲಮ ಇವರು ನಮ್ಮೊಂದಿಗೆ ಸೇರಿದ್ದಾರೆ. ಇವರನ್ನು ಈ ಸಂದರ್ಭದಲ್ಲಿ ನಾನು ಬಹಳ ಪ್ರೀತಿಪೂರ್ವಕ ಇಲ್ಲಿ ಸೇರಿದ ಎಲ್ಲರ ಪರವಾಗಿ ಹಾಗೂ ತಂಬುತ್ತರಗ ಜಮಾತಿನ ಪರವಾಗಿ ತುಂಬುರದಿಂದ ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿ ನಮ್ಮ ಎಲ್ಲ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ನಮ್ಮೊಂದು ಸಹಕರಿಸುವಂತಹ ವ್ಯಕ್ತಿ ನಮ್ಮ ಊರಿನ ಸೈಯದ್ ಅವರಂತಹ ಸೈಯದ್ ಹಾಸಿಮ್ ತಂಗಲ್ ಕೊರಿಂಗಿಲ ಇವರು ಈ ಒಂದು ಕಾರ್ಯಕ್ರಮಕ್ಕೆ ದುವಾಸನ ಮಾಡಿದ್ದಾರೆ. ಅವರು ಈ ಸಂದರ್ಭದಲ್ಲಿ ನಮ್ಮ ನಿಮ್ಮೆಲ್ಲರ ಪರವಾಗಿ ಹಾಗೂ ಜಮಾತಿನ ಪರವಾಗಿ ತುಂಬುರದಿಂದ ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇನೆ. ಇವತ್ತಿನ ಅತಿಥಿಗಳಂತಹ ಮೊಯ್ದಕುಂಜಿ ಕರ್ನಾಟಕ ಶಿವಪೂಜಾರಿ ನುಳಿಯಾಲು ಸತೀಶ್ ರಾಯ್ ನಲ್ಲಿಕಟ್ಟೆ ಅವಿನಾಶ್ ಅಜೀಜ್ ತೊಟ್ಲಮೂಲ ಇವರನ್ನು ದಯವಿಟ್ಟು ವೇದಿಕೆ ಆಹ್ವಾನಿಸ್ತಾ ಇದ್ದೇನೆ. ದಯವಿಟ್ಟು ವೇದಿಕೆ ಒಂದು ಹಾಸನಾಗಿ ಅಜೀಜ್ ದಯವಿಟ್ಟು ತೊಟ್ಲಮೂಲ. ಅದೇ ರೀತಿ ಸಲಾಂ ಪದಾಡ್ಕ ವ್ಯಕ್ತಿ ನಮ್ಮೆಲ್ಲರಿಗೂ ಗೊತ್ತಿರ್ಬೋದು ನಮ್ಮ ಈ ನಾಡಿನ ಈ ಜಮಾಯತಿನ ಎಲ್ಲರ ಯಶಸ್ಸಿಗೆ ಶ್ರಮಿಸುವಂತ ನಮಗೆ ಸದಾ ಮಾರ್ಗದರ್ಶನ ನೀಡುವಂತ ಒಬ್ಬರು ನಮ್ಮ ಕತಿಬೂಸ್ತಾದಂತ ಅಜಿಯಾ ಕೆಮತ್ ಫಾಜಿಲ್ ಹನೀಫಿ ಉಸ್ತಾದ್ ಅವರು ನಮ್ಮ ಕತೀಬರು ಇವರಿದ್ದಾರೆ. ಇವರು ನನ್ನ ಸ್ವಾಗತ ಭಾಷಣ ನಂತರ ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ಉದ್ಘಾಟನೆ ಮಾಡಿದ್ದಾರೆ. ಅವರು ಈ ಸಂದರ್ಭದಲ್ಲಿ ಈ ಸೇರಿದ ಎಲ್ಲರ ಪರವಾಗಿ ಹಾಗೂ ನಮ್ಮ ತಂಬು ತಡಕ ಜಮಾಯತಿನ ಪರವಾಗಿ ತುಂಬುರುದಿಂದ ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿ ಇನ್ನೂರವರು ಇವರಂದ್ರೆ ನಮ್ಮವರೇ ಎಲ್ಲ ಈ ಮಸೀದಿ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಬಂದು ನಾವು ಎಲ್ಲ ಕಡೆ ಹೋಗುವಾಗ ಎಲ್ಲ ಅತಿಥಿಗಳನ್ನು ಭೇಟಿಯಾಗಲು ಬಂದು ಸಹಕರಿಸಿದ ಒಬ್ಬ ವ್ಯಕ್ತಿ ಗೊತ್ತಿರ್ಬೋದು ಸಾಲ್ಮರದಲ್ಲಿ ದೊಡ್ಡ ಒಂದು ಸಂಸ್ಥೆಯನ್ನು ನಡೆಸುವಂತ ವ್ಯಕ್ತಿ ಕೆಎಂ ಅನ್ವರ್ ಸಾದಿಕ್ ಮೌಲವಿ ಗೊತ್ತಿರ್ಬೋದು. ಮೊದಲು ನಮ್ಮ ಊರಿನವರೇ ಕೋರಿಂಗಿಲದವರು ಈಗ ಮೊಟ್ಟ ತೆಗೆದ ವಾಸವಾಗಿದ್ದಾರೆ. ಅವರು ನಮ್ಮೆಲ್ಲ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ನಮಗೆ ಬಂದು ನಮ್ಮೊಂದಿಗೆ ಸೇರಿದ್ದೆ ಯಾವ ಸಮಯದ ನಾವು ಕರೆಯೋದು ಇಲ್ಲ ಅಂತ ಹೇಳಿದಿಲ್ಲ. ಅವರು ಬಂದು ನಮ್ಮೊಂದಿಗೆ ಸಹಕರಿಸಿದ್ದಾರೆ. ಅವರು ಈ ಸಂದರ್ಭದಲ್ಲಿ ನಮ್ಮ ನಿಮ್ಮೆಲ್ಲರ ಪರವಾಗಿ ತುಂಬುರದಿಂದ ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿ ಇನ್ನೂರವರು ಮುಖ್ಯ ಅತಿಥಿ ನಮ್ಮ ಎಲ್ಲ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಸಹಕರಿಸುವಂತ ಹಲವಾರು ವರ್ಷಗಳಿಂದ ಈ ಒಂದು ಮಸೀದಿಯಲ್ಲಿ ಯಶಸ್ವಿಯಾಗಿ ಇಫ್ತಾರ್ ಕಾರ್ಯಕ್ರಮ ನಡೆದುಕೊಂಡ ಮುಸ್ಲಿಂ ಸಹೋದರರಿಗೆ ಇಫ್ತಾರ್ ಕಾರ್ಯಕ್ರಮ ನಡೆಸಿಕೊಡುವಂತ ಒಬ್ಬ ವ್ಯಕ್ತಿ ನಮ್ಮ ಈ ಗ್ರಾಮ ಪಂಚಾಯತ್ ಸದಸ್ಯರಾದಂತ ಅವಿನಾಶ್ ರಾಯ್ ಕುಡಿಚೀಲ ಇವರು ನಮ್ಮ ವೇದಿಕೆಯಲ್ಲಿ ಇದ್ದಾರೆ. ಇವರನ್ನು ಈ ಸಂದರ್ಭದಲ್ಲಿ ಬಹಳ ಪ್ರೀತಿಯಿಂದ ನಮ್ಮ ನಿಮ್ಮೆಲ್ಲ ಪರವಾಗಿ ನಮ್ಮ ಜಮಾತ್ರ ಪರವಾಗಿ ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇನೆ. ಕಾರ್ಯಕ್ರಮದ ಮುಂದಿನ ಭಾಗದಲ್ಲಿ ಈ ಭಾಗದಲ್ಲಿ ಆಧ್ಯಾತ್ಮಿಕತೆ ಕಲೆಯನ್ನು ಹರಡಿ ಅದೆಷ್ಟೋ ಯುವಕರನ್ನು ಸರಿದಾರಿಗೆ ಕೊಂಡೊಯ್ಯುತ್ತಿರುವ ಅದೆಷ್ಟೋ ವಿದ್ಯಾರ್ಥಿಗಳ ಅರಿವಿನ ಅಕ್ಷಯ ಗಡಿಗಳನ್ನು ತೆರೆದುಕೊಟ್ಟಂತಹ ಬಹುಮಾನ್ಯ ಅಬು ಅಜ್ಮಿಯಾ ಕೆಎಂಎಚ್ ಫಾಜಿಲ್ ಹನಿಫಿ ಉಸ್ತಾದ್ ಅವರುಗಳನ್ನು ಉದ್ಘಾಟನೆ ಗೈಯಲು ಮೈಕೋಡಿಗೆ ಆಹ್ವಾನಿಸುತ್ತಿದ್ದೇವೆ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತುಹು. الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين أما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي سيدنا محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل ضلالة في النار يا أكرم الخلق ما لمن أعوذ به سواك عند حلول الحادث الأميمين
ചൊല്ലെ മൗലായ സാലിം ദായിമൻ അബദ അലാ ഹബീബിക ഖൈരിൽ ഖൽക്കി കുല്ലി ഇമീൻ വഅല മുഹമ്മദ് സയ്യിദന മൗലാന മുഹമ്മദ്. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ നമ്മുടെ ഈ മഹത്തായ തമ്പുത്തടുക്ക ബദരിയ ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിച്ച കുമ്പോൽ സയ്യിദ് തെരവാട്ടിലെ പ്രഗത്ഭ നേതാവ് ബഹുമാനപ്പെട്ട മുഖ്താർ തങ്ങൾ, അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഖുത്ബയും നമസ്കാരത്തിന്റെ നേതൃത്വം നൽകിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട ബംറാണ ഉസ്താദ് തുടങ്ങിയ പണ്ഡിതന്മാരെ, സാദാത്യങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് പേരെടുത്ത് പറയേണ്ട വ്യക്തിത്വങ്ങൾ നമ്മുടെ സ്റ്റേജിലുണ്ട്, അതിന്റെ മുമ്പശത്തുണ്ട്. അങ്ങോട്ട് നീങ്ങിയാൽ സമയം എമ്പാടും വൈകിപ്പോകുമെന്ന് മനസ്സിലാക്കി ഇൻഷാ അല്ലാ നമ്മുടെ സ്റ്റേജിലുള്ള എല്ലാ പ്രഗത്ഭരായ നേതാക്കള്, പണ്ഡിതന്മാരെ, എന്റെ മുമ്പിലിരിക്കുന്ന സഹോദരന്മാരെ, യുവാക്കള്, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഒത്തുകൂടലും പിരിയലും അല്ലാഹു നമ്മളിൽ നിന്ന് ഖബൂൽ ചെയ്യട്ടെ. ഈ നിമിഷം വരെ നമ്മൾ ചെയ്തു പോയ സർവദോഷങ്ങൾ പൊറുക്കാൻ ഒരു സബബായി അല്ലാഹു ഈ സദസ്സിന് അല്ലാഹു നമ്മളിൽ നിന്ന് ഖബൂൽ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നീണ്ട ഉദ്ഘാടന പ്രഭാഷണത്തിലേക്ക് ഈ സമയം ഞാൻ ഉപയോഗപ്പെടുത്തുന്നില്ല. ബഹുമാനപ്പെട്ട ബംറാൻ ഉസ്താദ് ഉണ്ട്, അതുപോലെ തന്നെ തങ്ങളുണ്ട്, ഇവർക്കൊക്കെ പോകാനുള്ളത് കൊണ്ട് അവരിരുത്തി, അതുപോലെ ഒരുപാട് നേതാക്കളുണ്ട്, അവർക്കൊക്കെ പോകാനുള്ളത് കൊണ്ട് അവരെ ഇരുത്തി ഒരുപാട് നേരം പ്രഭാഷണം നടത്തുന്നത് ഉചിതമല്ല എന്ന് മനസ്സിലാക്കി തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തി ഞാൻ നിർത്താൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. ഒരുപാട് ജമാഅത്തിന്റെ വ്യക്തിത്വങ്ങൾ ഇതിന് വേണ്ടി നല്ലപോലെ സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അറിയുന്നൊരു സത്യാവസ്ഥയാണ്. എന്റെ പ്രിയപ്പെട്ട മോമിനീങ്ങളെ, തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ പള്ളിക്ക് ചെയ്യുന്നുണ്ടെങ്കിലും മദ്രസക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഇനി ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ കെട്ടിച്ചു കൊടുക്കുന്ന ആവശ്യത്തിന് വേണ്ടി നമ്മളൊക്കെ സദഖ ചെയ്യുന്നുണ്ടെങ്കിലും എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, നേതാക്കളെ, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് ദുനിയാവ് ലഭിക്കാൻ വേണ്ടിയല്ല. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതിന്റെ ലക്ഷ്യം, ചെയ്യുന്നതിന്റെ ഉദ്ദേശം ആഖിറത്ത് ലോകത്തിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്ന ഓരോ സദഖയും. അതാ എന്റെ പ്രിയപ്പെട്ടവർ, അല്ലാഹുവിന്റെ വജുഹിനെ കരുതിയും കൊണ്ട്, അല്ലാഹുവിനെ ഉദ്ദേശിച്ചും കൊണ്ട്, അവന്റെ ഹൃദയെ ആഗ്രഹിച്ചും കൊണ്ട് ആരെങ്കിലും ഇവിടെ സദഖ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പള്ളിയിലേക്കാവട്ടെ, അഥവാ മദ്രസയിലേക്കാവട്ടെ, അഥവാ ദീനിന്റെ ഏത് സ്ഥാപനത്തിന് വേണ്ടി ആവട്ടെ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതാ പ്രഭാതത്തിൽ രണ്ട് മലക്കുകൾ ഇറങ്ങി വരുന്നു. രണ്ട് മലക്കുകൾ എല്ലാ ദിവസവും പ്രഭാതത്തിൽ നിന്ന് ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്നും കൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതാ മലക്ക് നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, മലക്ക് നമുക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. ആരാണ് ഇവിടെ പള്ളിക്ക് വേണ്ടി സഹായിച്ചവൻ? ആരാണ് ഇവിടെ ദീനിന് വേണ്ടി സഹായിച്ചവൻ? ആരാണ് ഇവിടെ സ്ഥാപനങ്ങൾക്ക് വേണ്ടി സഹായിച്ചവൻ? അവനിക്കതാ മലക്ക് പ്രാർത്ഥിക്കുന്നു, അല്ലാഹുമ്മ അഅ്തി മുൻഫിഖൻ ഖലഫ ഇവരുടെ മുതലിൽ നീ വർദ്ധനവ് നൽകി അല്ലാ, ഇവരുടെ മുതലിൽ നീ ബർക്കത്ത് ചെയ്യല്ലാ.
അവർ കൊടുത്തതിലും ബാക്കി വെച്ചതിലും നീ ബർക്കത്ത് ചെയ്യല്ലാ. എന്റെ പ്രിയപ്പെട്ട നേതാക്കളുണ്ട്, സഹോദരന്മാരുണ്ട്, ഓരോരുത്തരും നമ്മുടെ പള്ളിക്ക് വേണ്ടി സഹായിച്ചവരാണ്. അവർ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവർക്കതാ മലക്കിന്റെ പ്രാർത്ഥന എല്ലാ സുബഹിന്റെ സമയത്തും കിട്ടുകയാണ്. എല്ലാ സുബഹിന്റെ സമയത്തും മലക്കിന്റെ പ്രാർത്ഥന അവർക്ക് ലഭിക്കുകയാണ്. ആ കൂട്ടത്തിൽ അല്ലാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. വിശദീകരിക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യം സൂചിപ്പിക്കാനുണ്ട്, അങ്ങോട്ട് കടക്കുന്നില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, അതാ മറ്റേ മലക്കിന്റെ പ്രാർത്ഥന എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? മറ്റേ മലക്ക് എന്താണ് പ്രാർത്ഥിക്കുന്നത്? പള്ളിക്ക് വേണ്ടി കേട്ടപ്പോ, മദ്രസക്ക് വേണ്ടി കേട്ടപ്പോ, നല്ല നല്ല വിഷയങ്ങൾക്ക് വേണ്ടി, സ്ഥാപനങ്ങൾക്ക് വേണ്ടി, ഇവിടെ സദക്ക ചോദിച്ചപ്പോ, ആരാണ് ഇവിടെ കൊടുക്കാതെ പിടിച്ചു വെച്ചവൻ? ആരാണ് ഇവിടെ ബഹീം തരം കാണിച്ചവൻ? ആരാണ് ഇവിടെ കൊടുക്കാതെ ഇരുന്നവൻ? അവന്റെ മുതലിൻ മലക്ക് എന്താണ് പ്രാർത്ഥിക്കുന്നത്? അല്ലാഹുമ്മഅതി മുൻഫികൻ തലഫഹ. അവന്റെ മുതലിന് നീ നാശം നൽകിയല്ലോ, അവന്റെ മുതൽ നീ ബർക്കത്ത് ചെയ്യല്ലോ, ചെയ്യല്ലല്ലോ എന്ന് പറഞ്ഞും കൊണ്ട് മറ്റേ മലക്ക് പ്രാർത്ഥിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പൊ നമ്മുടെ പള്ളിക്ക് വേണ്ടി ആരൊക്കെ ഇവിടെ സഹായിച്ചിട്ടുണ്ടോ, ആരൊക്കെ സഹകരിച്ചിട്ടുണ്ടോ, ആരൊക്കെ ജോലി ചെയ്തിട്ടുണ്ടോ, അവർക്കൊക്കെ ആ മലക്കിന്റെ പ്രാർത്ഥന കിട്ടുകയാണ്. പ്രത്യേകിച്ചും എന്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് ഹദീസുകൾ നമ്മളുടെ മുമ്പ് നിൽക്കുന്നു, അങ്ങോട്ട് ഞാൻ കടക്കുന്നില്ല. ഏതായാലും ഇരിക്കട്ടെ, ഈ പള്ളിക്ക് വേണ്ടി സഹായിച്ച ഓരോരുത്തരുടെ സഹായവും അല്ലാഹു തക്കതായ പ്രതിഫലം അവർക്ക് നൽകട്ടെ, അവർക്കൊക്കെ സ്വർഗം നൽകി അല്ലാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് ഇൻഷാഅല്ലാഹ് സംസാരം ചുരുക്കുകയാണ്. അല്ലാഹു ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നമ്മളെല്ലാവരെയും അവന്റെ സ്വർഗലോകത്തിൽ അല്ലാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. പിന്നെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനുണ്ട്. നമ്മുടെ ജമാഅത്തിന്റെ പ്രഗത്ഭനായ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട റഫീഖ് സാഹിബ് ഈ മഹത്തായ ഒരു പരിപാടിയിലേക്ക് വരികിൻവൽ അരി ഇവിടെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതിന് പുറമെ നമ്മുടെ ഇവര് പള്ളിയെ ഭംഗിപ്പെടുത്തുന്ന ആവശ്യത്തിന് വേണ്ടി എല്ലാവരും നല്ല നിലക്ക് പ്രവർത്തിച്ച വ്യക്തിത്വങ്ങളുടെ കൂട്ടത്തിൽ നല്ല നിലക്ക് മാഷാ അല്ലാഹ് ഇവിടെ പ്രവർത്തിച്ച ഇതിന്റെ ഒരു ചേല് കാണാൻ വേണ്ടി അധ്വാനം ചെയ്ത ഒരു വ്യക്തിയാണ് ബഹുമാനപ്പെട്ട ജമാഅത്തിന്റെ അധ്യക്ഷൻ അല്ലാഹു റബ്ബു സുബ്ഹാനഹു വതആല. അദ്ദേഹത്തിനൊക്കെ തക്കതായ പ്രതിഫലം നൽകട്ടെ. അദ്ദേഹം ചെയ്യുന്ന ജോലിയിലൊക്കെ അല്ലാഹു ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ. ഈ പള്ളിക്ക് അദ്ദേഹം പ്രവർത്തിച്ച ആ പ്രവർത്തനം അല്ലാഹു കബൂൾ ചെയ്യട്ടെ. അതിന് പകരമായി അല്ലാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ മുസ്തഫ എഞ്ചിനീയർ, ഇന്ന് പുതിയ ഒരു വാള് കൊണ്ടാണ് നമ്മുടെ ഉസ്താദ് വാളെടുത്തത്. അതുപോലെ തന്നെ ആ മെമ്പറിലേക്കുള്ള മൈക്ക് സെറ്റ്, ഇൻഷാല്ലാ അത് നമ്മുടെ മുസ്തഫ എഞ്ചിനീയർ വകയാണ്. അദ്ദേഹം പ്രത്യേകം അദ്ദേഹത്തിന്റെ മരിച്ചുപോയ ബാപ്പാക്ക് ദുആരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു റബ്ബു സുബ്ഹാനഹു വതആല അതിന്റെ സർവ പ്രതിഫലവും അദ്ദേഹത്തിന്റെ ബാപ്പാന്റെ ഖബറിലേക്ക് അല്ലാഹു എത്തിച്ചു കൊടുക്കട്ടെ. അദ്ദേഹത്തിന്റെ ജോലികളിലൊക്കെ അല്ലാഹു ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഇന്നിവിടെ കുടിക്കാനുള്ള വെള്ളം, അതുപോലെ തന്നെ കേക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ നമുക്ക് ചെയ്ത് സഹായിച്ചത് നമ്മുടെ ഷെരീഫ് അതുപോലെ അബ്ദുറഹ്മാൻ ആജിയാണ്. അല്ലാഹു റബ്ബു സുബ്ഹാനഹു വതആല അവർക്കൊക്കെ തക്കതായ പ്രതിഫലം നൽകട്ടെ. അവരുടെ ജീവിതത്തിലൊക്കെ അല്ലാഹു ഖൈറും ബർക്കത്തും റാഹത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഇവിടെ ബത്തക്ക ഇൻഷാ അല്ലാഹ് ഇവിടെ വാഗ്ദാനം ചെയ്ത നമ്മുടെ
അധ്യക്ഷരെ ഒരു സുഹൃത്തും കൂടിയാണ് അള്ളാഹു റബ്ബു സുബ്ഹാനഹു വതആല. സഹോദരന്റെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ. ബഹുമാന്യ ഷൈഖുന ബി കെ അബ്ദുൽ ഖാദർ അൽ ഖാസിമി ബംബ്രാന സദസ്യർ സമസ്ത കേരള ജംഇയത്തുൽ ഉലമ ഗൗരവപൂർവ്വം മൈക്കോടിക്ക് ആഹ്വാനം ചെയ്തേവ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുറച്ച് ഈ സൈഡിലിരുന്നാല് നല്ലത്. കുറച്ചും ഇങ്ങോട്ട് വരും. ഇപ്പുറത്ത് കുറേ ആൾക്കാർ സ്റ്റേജിലുണ്ട് പ്രസംഗിക്കുന്നവർ. ഇവിടെ ആരുമില്ല. ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക്. ഇത് ഈ സദസ് കസാര നടക്ക. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وصحبه الفائزين برضا الله. أما بعد വളരെയേറെ ആദരവും ബഹുമാനവുമുള്ള കുംബോൽ മുഖ്താർ തങ്ങൾ അടക്കമുള്ള സാദാത്തുങ്ങളെ, ഇവിടത്തെ ജമാഅത്ത് പ്രസിഡന്റ് എൽ ടി, അതേപോലെ തന്നെ പുത്തൂരിലെ എൽ ടി അബ്ദുറസാഖ് ഹാജി അടക്കമുള്ള പ്രഗത്ഭരായ നേതാക്കൾ, എം എസ് മുഹമ്മദ് സാഹിബ് അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കൾ, ഉലമാക്കളെ ഒരുമിച്ച് കൂടിയ ശ്രോതാക്കൾ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം ഈ മനോഹരമായ പവിത്രമായ പള്ളിയിൽ ജുമാ നിസ്കാരത്തിന്റെ ശേഷം ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നാം എല്ലാവരും ഇവിടെ നല്ല ഒരു സദസ് സംഘടിപ്പിച്ച് അവസാനം ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ സദസ്സിനെ കബൂൽ ചെയ്യട്ടെ. ഈ പള്ളി കുംബോലിലെ പാപ്പങ്കോയ തങ്ങൾ പൂക്കോയ ഫസിൽ പൂക്കോയ തങ്ങൾ പാപ്പങ്കോയ തങ്ങളുടെ മകൻ ഫസിൽ പൂക്കോയ തങ്ങളാണ് ഈ പള്ളിക്ക് തുടക്കം കുറിച്ചത്. അങ്ങനെ കുംബോല് തങ്ങന്മാരുടെ നേതൃത്വത്തിലായിട്ടാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും നടന്നു വരുന്നത്. ഇന്നിവിടെ അറ്റക്കോയ തങ്ങൾ എത്തേണ്ടതായിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്താർ തങ്ങൾ അവരാണ് ഇന്നിവിടെ ഈ സദസ്സിൽ വന്ന് നമുക്കിതിന്റെ ഉദ്ഘാടന കർമ്മം, വാതിര് തുറന്ന് പള്ളിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതും, ഇനി നമുക്കിവിടെ ഇതിന്റെ തുടക്കത്തിലൂടെ പ്രാർത്ഥന നടത്തിയതും, ഇനിയും പ്രാർത്ഥിക്കാനുള്ളതും. എന്തുകൊണ്ടും ഈ പള്ളി ഒരു അനുഗ്രഹം അനുഗ്രഹമുള്ള ബർക്കത്തുള്ള ഒരു പള്ളിയാണ് എന്നതിൽ യാതൊരു സംശയമില്ല. കുംബോൽ പൂക്കോയ ഫതിൽ പൂക്കോയ തങ്ങളെ കൊണ്ട് തുടങ്ങിയതാണ്. ഇത് ഖിയാമത്ത് നാൾ വരേക്ക് നിലനിൽക്കുക തന്നെ ചെയ്യും. അല്ലാഹു തആല നിലനിർത്തി തരട്ടെ. ആ തങ്ങളുടെ ജാഹ് കൊണ്ട് ബർക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ ദുനിയാവും ആഖിറവും അല്ലാഹു നന്നാക്കി തരട്ടെ. നമ്മെല്ലാവരും അല്ലാഹു സ്വർഗത്തിന്റെ ഹിരികാരിൽ അല്ലാഹു പെടുത്തട്ടെ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, വളരെ മനോഹരമായ ഭംഗിയായൊരു പള്ളിയാണ് ഇവിടെ പുതുക്കി പണിതിട്ടുള്ളത്. ഈ ഭൂമിയിൽ അള്ളാഹുവിനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഏതാണ് എന്ന് ചോദിക്കപ്പെട്ടാൽ അതിന്റെ മറുപടി അള്ളാഹുവിന്റെ മസ്ജിദുകളാണ് എന്നാണ് അതിന്റെ മറുപടി. ഇത് പറഞ്ഞത് ഞാനല്ല, ആദരവായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി തആല മസാജിദുഹാ, ഭൂമിയിൽ അല്ലാഹുവിനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് അല്ല അല്ലാഹുവിന്റെ പവിത്രമായ
പള്ളികളാണ്. ഖാല റസൂലുള്ളാഹി, അത് സപ്താത്ഭുതങ്ങളല്ല, ട്രേഡ് സെന്ററുകളല്ലാതെ, ചെങ്കോട്ടയല്ല, കുത്തുബ് മിനാറല്ല, ചാർമിനാറല്ല, നിന്റെ 10 കോടി ചെലവഴിച്ച് നീ ഉണ്ടാക്കിയ, നീയും നിന്റെ ഭാര്യ മക്കളും പേരക്കുട്ടികളും താമസിക്കാൻ കോടികൾ മടക്കി ഉണ്ടാക്കിയ നിന്റെ കൊട്ടാരമല്ല, നിന്റെ വീടല്ല, അര പക്ഷിക്കോട് പോലോ ചെറിയ പള്ളിയാണെങ്കിലും ശരി, അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി തആല മസാജിദുഹാ പള്ളിയാണ്. ഇതിനെ കവച്ചു വെക്കുന്ന ഒന്ന് ഈ ലോകത്തിലെ എത്ര കോടികൾ മുടക്കി ഉണ്ടാക്കിയ ഏത് ബംഗ്ലാവും ഏത് കൊട്ടാരവും ചെറിയ ഓടിട്ട പള്ളി പോലെ കൊണ്ട് പണിത പള്ളി, അല്ലെങ്കിൽ ഇന്ന് കാണുന്ന വലിയ വലിയ പള്ളികൾ, ഏത് പള്ളിയാണെങ്കിലും ആ പള്ളിയാണ് ഈ ഭൂമിയിൽ ഏറ്റവും ശ്രേഷ്ഠമായത്. നബി മുഹമ്മദ് റസൂലുള്ളാഹി, പള്ളിക്കൊരാള് കടന്നാൽ എല്ലാരും സ്ഥാനവും തന്നെ, അല്ല വ്യത്യാസം ഇല്ല, ഉണ്ടാ ഇല്ല ഇല്ല ഇല്ല. മുമ്പില് നിൽക്കുന്നത് ഉസ്താദ് എനിക്ക് ചോറ് കൊണ്ടിരുന്ന ഒരാളാണ്, അല്ലെങ്കിൽ തണ്ണി മുക്കരിയാണ് മുമ്പത്തെ സഫിലുള്ളത്. ആ മുമ്പത്തെ സഫിലെ തണ്ണി മുക്കറിനെ മാറ്റിയിട്ട് ഇനി ഫൈസൽ രാജാവ് വന്നാലും, അല്ലെങ്കിൽ നമ്മുടെ സൗദി അറേബ്യയുടെ സൽമാൻ രാജാവ് വന്നാലും, അയാളെ മകൻ വന്നാലും, തണ്ണി മുക്കരെ മാറ്റിയിട്ട് പിന്നിൽ നിർത്തിയിട്ട് അയാൾക്ക് മുമ്പിൽ നിൽക്കാൻ അധികാരം ഇല്ല. സൽമാൻ രാജാവിനിക്കാണെങ്കിലും ശരി, അയാള് സുജൂദ് ചെയ്യുമ്പോ രണ്ടാമത്തെ സപ്പല് അയാളെ പിന്നിൽ നിന്നിട്ട് ഇയാള് സുജൂദ് ചെയ്യേണ്ടി വരും. പണ്ടൊരുക്കോ ഒരു പള്ളിയിൽ മംഗലാപുരത്തായിരിക്കണം, ഒരു കോട്ട ഉസ്താർ ഇങ്ങനെ വന്നപ്പോ സഫിലേക്ക് കയറി വന്നപ്പോ ഒന്നാമത്തെ സഫിലുള്ള ആള് വേഗം പുറകോട്ട് വന്ന് ഉസ്താദിനെ മുന്നോട്ട് നിർത്തും. ഉസ്താദ് നിന്നില്ല, നിർത്തി, നിസ്കാരം കഴിഞ്ഞിട്ട് അയാളോട് പറഞ്ഞു, എന്നെ കാണുമ്പോഴേക്ക് നീ മുമ്പത്തെ സഫിന് ബാക്കിൽ വന്ന് എന്നെ നിർത്താൻ നീ തയ്യാറായല്ലേ, നാളെ മഹ്ശറ ലോകത്ത് ഒരാളെ നരകത്തിലേക്ക് കടത്തുമ്പോ നീ സ്വർഗത്തിൽ കടക്കുകയാണെങ്കിൽ അയാൾക്ക് പകരം ഞാൻ നരകത്തിലേക്ക് കടക്കാറപ്പേ, ഇയാള് നീ സ്വർഗത്തിലേക്ക് എനിക്ക് പകരം കടത്തു എന്ന് അവിടെ പറയാൻ നീ തയ്യാറാകുമോ എന്ന് ഉസ്താദിന്റെ ഒരു വല്ലാത്തൊരു ചോദ്യമായിരുന്നു. ഞാൻ എപ്പോഴും അത് ചിന്തിക്കുകയാണ്. അല്ലേ, എല്ലാരും സ്ഥാനം പള്ളിയിൽ കയറി എത്തി കഴിഞ്ഞാൽ ഒരേപോലെയാണ്. പാവപ്പെട്ടവനാണെങ്കിലും തണ്ണിമുക്രിയാണെങ്കിലും ചോറ് കൊണ്ടിരുന്നവനാണെങ്കിലും വാലപ്പരയിൽ താമസിക്കുന്നവനാണെങ്കിലും കോടീശ്വരനാണെങ്കിലും അരെ പ്രസിഡന്റ് എനിക്ക് എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ സഫലി അങ്ങനെയല്ല, ആദ്യ ആള് വന്നാൽ ആൾക്കാണ് ചാൻസ് അയാള്, പിന്നെ ഓരോരുത്തരും അങ്ങനെ. ആ പള്ളിയിൽ എത്തി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ പവിത്രമായ പള്ളി എന്തിനാണ് ഈ പള്ളി? എന്തിനാ നിങ്ങള്? അള്ളാഹുവിന്റെ പവിത്രമായ പള്ളി ഇത് ദോഷങ്ങൾ ഉണ്ടാക്കാനുള്ള സ്ഥലങ്ങളല്ല, മറിച്ച് ഞങ്ങൾ എവിടെങ്കിലും ചെയ്ത് ദോഷങ്ങളെ കരിച്ച് കളയാൻ റബ്ബിനോട് കേടപ്പീക്ഷിക്കേണ്ട സ്ഥലമാണ് പള്ളി. പള്ളിക്കല എത്തുമ്പോ ചില ആളുണ്ട് ഫുട്ബോളും ക്രിക്കറ്റും കളിക്കുമ്പോഴേക്ക് ഒരുത്തന് ബാറ്റ് കൊണ്ട് മറ്റൊരുത്തന് അടിച്ച് ഓടിയിട്ടാമോ മറ്റു ചങ്ങായി പറയുന്നത്, അവൻ വെള്ളിയാഴ്ച പള്ളിയിൽ കൂട്ടും അപ്പൊ നോക്കാം. അല്ലേ, പള്ളിയാണ് കോളറ് പിടിക്കാനും മടിക്കാനും തല്ലിണ്ടാക്കാനും കുത്താനും, പള്ളി അതിനുള്ള കേന്ദ്രമല്ലാതെ. പള്ളി നാം ചെയ്ത ദോഷങ്ങളെ കരിച്ചു കളയാനുള്ള ഒരു സ്ഥലമാണ് അള്ളാഹുവിനോട് പൊറുക്കലിന് തേടാനുള്ള സ്ഥലം. നിനക്ക് പള്ളിന്റെ അടുത്ത് എത്തിയെങ്കിൽ പഴേ ശബ്ദിക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല പള്ളിയിൽ. ഇന്ന് ചില പള്ളിന് മുമ്പിൽ നിന്ന് ബോർഡിട്ടിട്ടുണ്ടോ മസീദിയല്ലി മാത്തനാട് ഭാരതു എന്നുണ്ടാവും? ഒരിക്കൽ പള്ളിന്റെ അടുത്ത് എത്തുമ്പോ ഒരു പേടിയില്ല. ഓൻ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തട്ടെ, പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയെങ്കിലും എല്ലാം ഓൻ എസ് ഐയുടെ മുമ്പില് നാവന്നെ മറിയുന്നില്ല. ഓനിക്ക്
കോടതിയിലേക്ക് എത്തിട്ട് ഒരു കേസുണ്ട്. എന്നാൽ മൊബൈൽ ഓഫ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. എന്റെ ഫോൺ വന്നിട്ടുണ്ട്, അവർ അത്ര പേടിയാണ്. പക്ഷേ പവിത്രമായ അള്ളാഹുവിന്റെ പള്ളിന്റെ മുറ്റത്തി എത്തുമ്പോ ഷർട്ടിന്റെ കൈപൊന്തിക്കാനും പുൽമാലാക്കാനും ചണ്ട കൂടാനും വൈലാര പറയാനും മുക്കിരിക്കാനെ ചീത്ത പറയാനും എല്ലാം ധൈര്യം മോനിക്കണ്ടേ. അങ്ങനെയല്ല, പോലീസ് സ്റ്റേഷനിൽ നീ എത്ര ബഹുമാനം കാണിക്കുന്നുവോ, കോടതി എത്രമാത്രം നീ പേടിക്കുന്നുവോ, അതിനേക്കാൾ പതിമടങ്ങ് പതിമടങ്ങ് ഈ ഗേറ്റിന്റെ ഉള്ളിലേക്ക് കടക്കുമ്പോഴേക്ക് നീ പേടിക്കേണ്ടവനാണ്. പള്ളിയാണ് ഇത്. ഇന്ന ഹാദിഹിൽ മസാജിദ ലാ തസ്ലഹു ലിശൈഇൻ മിനൽ ഖദരി വലൽ ബൗലി വലാകിൻ ലിദിക്രില്ലാഹി വസ്സലാത്തി വതിലാവത്തിൽ ഖുർആൻ. പള്ളി എന്നുള്ളത് ചണ്ട കൂടാനുള്ളതല്ല, അരുക്കുണ്ടാക്കാൻ വേണ്ടി പറ്റിയതല്ല, മൂത്രം വടിക്കാൻ വേണ്ടി പറ്റിയതല്ല പള്ളി. പന്ത് 7 വയസ്സിനേക്കാള് താഴെയുള്ള പിള്ളേരെ പള്ളിക്ക് കൊണ്ടുവരണമെന്ന് പോർട്ടിട്ട് പറഞ്ഞു ജാതിക്ക് തിരിഞ്ഞു അതിനെ ഉള്ളിക്കെന്നു കൊണ്ടുപോയി. 2-3 വയസ്സ് എത്ര പള്ളിയിലാക്കി നല്ല നല്ല മാറ്റലും എത്ര കളഞ്ഞറിയും എന്തൊക്കെ ചെയ്ത്. ഇപ്പൊ 7 വയസ്സിൽ നിന്നിട്ട് ഞാൻ നോക്കുമ്പോഴേക്ക് ഒരു 11 വയസ്സിന്റെ ചക്കാൻ പുത്രിച്ചു. ഇനിയിപ്പോ ബോർഡ് എങ്ങനെയുണ്ടോ ഈ അവസ്ഥ? ഈ പള്ളിയാണ് ചെറിയ കടാക്കളെ കൊണ്ട് വരണ്ടെന്ന് പറയുമ്പോൾ സൂക്ഷിക്കണം. എല്ലാരും സുജൂദ് ചെയ്യുന്ന സ്ഥലമാണ്, മുത്രം വെച്ചാൽ അത് നജിസായി. അവിടെ അതഴുക്കുണ്ടാക്കാൻ പറ്റിയതല്ല, അശ്ലീലം പറയാൻ പറ്റിയതല്ല, ജനാബത്തുകാർ എനിക്ക് താമസിക്കൽ ഹറാമാണ്, വലൽ ബൗരി അത് മൂത്തിരിക്കാൻ വേണ്ടി പറ്റിയതല്ല, വലാക്കില്ലിരിക്കില്ല അത് ദിക്ര ചൊല്ലാനുള്ളതാണ്, അല്ലാതെ ഓർക്കാനാണ്, ഹദ്ദാദ് ചൊല്ലാനുള്ളതാണ്, അത് വസ്സലാത്ത് നിസ്കരിക്കാനുള്ളതാണ്, അത് തിലാവത്തിൽ ഖുർആൻ ഖുർആൻ ഓതാനുള്ളതാണ് പള്ളി. പള്ളിക്ക് ഖുർആൻ ഒരു ആയത്തില്ല, ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമു വആഥാറഹു, ഞങ്ങളെ മരിച്ചവരെ ഹയാത്താക്കും. ഒരു ദുനിയാവിൽ ചെയ്ത് എല്ലാം ഞങ്ങൾ എഴുതി രേഖപ്പെടുത്തും. എന്നിട്ട് പ്രത്യേക അല്ല പറയുന്നു ആസാറഹും. ഇതിൽ തഫ്സീർ ബഹ്റുൽ മുഹീത്തിൽ അൽ ഖുതാ ഇലൽ മസാജിദി വആസാറഹും പറഞ്ഞാൽ പള്ളിയിലേക്ക് നടന്നു പോയി ചവിട്ടടികളെ പ്രത്യേകം എഴുതി രേഖപ്പെടുത്തും. ഞാൻ നിങ്ങൾ ഒന്ന് യാസീൻ സൂറത്ത് മരിച്ചെങ്കിലും ഓതണോ? അതിന് മാത്രല്ല ഇത്, മരിച്ചാൽ ഓതണം ഖുർആൻ. ഇതിലുള്ളത് ഞങ്ങൾ പകർത്തണം. ആസാറഹും പള്ളിയിലേക്ക് നടന്നു പോയ ചവിട്ടടികൾ. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, ഒരാൾ പള്ളിന്റെ അടുത്ത് വരകെട്ടാനി ബനു സലമ ഗോത്രക്കാർ മദീനയിൽ തീരുമാനിച്ചു. ഒരു പരു ദൂരത്തായിരുന്നു. നബി പറഞ്ഞു, ദിയാറക്കും ദിയാറക്കും തുക്തബ് അസാറുക്കും, ദിയാറക്കും ദിയാറക്കും തുക്തബ് അസാറുക്കും, ദിയാറക്കും ദിയാറക്കും തുക്തബ് അസാറുക്കും. നിങ്ങൾ പരു ദൂരത്ത് തന്നെ ഇരിക്കട്ടെ, നിങ്ങൾ നടന്നു വരുമ്പോ ചവിട്ടടി അധികരിക്കും. അത്ര കണ്ട് നിങ്ങൾക്ക് പ്രതിഫലം രേഖപ്പെടുത്തപ്പെടും, ചവിട്ടടികൾ എഴുതപ്പെടും. നബി മുഹമ്മദുർ റസൂലുള്ളാഹി അല്ലേ? ഇനി നാളെ പള്ളിന്റെ അടുത്തുള്ള പേരിനെ കൂടെ ദൂരാക്കുവാനല്ലേ ഞാൻ പറഞ്ഞു? അത് ഇരിക്കട്ടെ. കാരണം പള്ളിയെടുത്ത് ചിലപ്പോ വേണം ദുസ്സവർക്ക് ചൂടുവെള്ളത്തിനാ, ആരെങ്കിലും അല്ലെങ്കിൽ മുസാഫിരികളയക്കാനാ, ഒരു മുത്താലമെന്ന് ചോറ്റിനേക്കാനാ അല്ലേ? അതിനും കുറെ ഗുണങ്ങളുണ്ട്, അതിന്റെ ഗുണം പെരുത്തുണ്ട്. അത് വേറെ. പക്ഷേ വിദൂരത്തിൽ നിന്ന് വരുന്ന ചവിട്ടടികൾ അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, ഒരു കാല് പൊന്തിക്കും താഴെ വെക്കുമ്പോ 10 ദോഷങ്ങൾ അല്ലാഹു പുറക്കും, മറ്റേ കാല് പൊന്തിക്കുമ്പോ 10 നന്മകൾ അവനിക്ക് എഴുതപ്പെടും. അതോടുകൂടി 10 ദർജകളും അവനിക്ക് എക്സ്ട്രാ കൊടുക്കും. 30 ലാഭമാണ് അവനിക്കുള്ളത് നബി മുഹമ്മദുർ റസൂലുള്ളാഹി. പക്ഷെ ഞങ്ങൾ ഇത് മനസ്സിലാക്കിയില്ല, ഞങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഇതെല്ലാം ഞങ്ങൾ ഈ അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. അക്കൗണ്ടിലേക്ക് മുഖ്യമന്ത്രിന്റെ 1000 രൂപ കിട്ടുന്നെങ്കിൽ ഞങ്ങൾ പഞ്ചായത്തിൽ, പഞ്ചായത്തിന് കിട്ടുന്നെങ്കിൽ 1000 രൂപ, 1 കോണി നമുക്ക് എന്ത് ഗൊബ്ബരം കിട്ടുന്നെങ്കിൽ
അല്ലേ? ഒരു ഈട്ട് കിട്ടുന്നെങ്കിൽ വരുന്ന പോയിട്ട് നിന്നിട്ട് കിട്ടിയില്ലെങ്കിൽ പിന്നിരുന്ന് പോകുന്നു. മുഖ്യമന്ത്രി ജനസമ്പർക്കം തുടങ്ങിയാൽ ഒരു 5000 രൂപയ്ക്ക് എത്ര നട്ടുച്ച സമയത്ത് ഞങ്ങൾ പോയി അവിടെ നിൽക്കുന്നു വെയിലത്ത്. പക്ഷേ അല്ലാഹു നമ്മുടെ അക്കൗണ്ടിലേക്ക് തരുന്നത് അത് മേടിക്കാൻ ഞാനും നിങ്ങളും തയ്യാറാകുന്നില്ല. ഞാൻ നിർത്തുകയാണ്. ഖുർആന് നൽകാൻ വേണ്ടി നാം തെരഞ്ഞെടുത്ത മുഹമ്മദ് നബിന്റെ ഉമ്മത്തിമാർ മൂന്ന് വിഭാഗം, മൂന്ന് കൂട്ടർ, മൂന്ന് വിഭാഗം. ഒന്ന് സ്വന്തം നഫ്സിനെ ആക്രമിക്കുന്നവൻ, ഓന്റെ സ്വന്തം തടിനെ ലുൽമ ചെയ്യുന്ന, പിന്നെ ഒരാള് മുഖത്തസീദുൻ മധ്യനിലപാടുകാരന, മൂന്നാമത്തെ സാബിക്കും ബിൽ ഖൈറാത്തി ബീദിനില്ല, അല്ലാതെ ഇതിനോട് കൂടെ നന്മകളിലേക്ക് കുതിച്ചു ചാടുന്ന ആരാണ് ഈ മൂന്നാളെ? ഇതിനെ വിശദീകരിച്ചിട്ട് മുഫസ്സിരീങ്ങൾ പറയുന്നു, വസാബിഖും ബിൽ ഖൈറാത്ത് അല്ലദീ യദ്ഖുലുൽ മസ്ജിദ ഖബ്ല അല്ലദാൻ വന്തദറ സ്വലാ. ബാങ്കിന് മുമ്പന്നെ പള്ളിയിൽ വന്നിട്ട് ഇരുന്നിട്ട് നിസ്കാരത്തിന് കാത്തോണ്ടുള്ള മുക്കിരിക്ക ഉണ്ടാ മൊയിലാർച്ച ഉണ്ടാന്ന് കാക്കുന്നല്ല, പിന്നെ നിസ്കാരത്തിന് കാത്തോണ്ടുള്ള ബാങ്കിന് മുമ്പന്നെ അയാൾ വന്നിട്ടുണ്ട്, എന്നിട്ട് നിസ്കാരത്തിന് കാത്തോണ്ടുണ്ടായ അയാള് സാബിഖും ബിൽ ഖൈറാത്ത് അവന്റെ അങ്ങാടിയും പൊന്നിന്റെ പിടിയാല് എല്ലാം അടച്ചും കടച്ച് ഇല്ലെങ്കിൽ തക്ബീറത്തുൽ ഇഹ്റാം ഇമാമിൽ ഒന്നിച്ച് കെട്ടാൻ കിട്ടണമെന്ന് പറഞ്ഞിട്ട് ഓടിക്കൊണ്ട് പള്ളിയിലേക്ക് വരുന്ന ആള് ബാങ്ക് കൊടുത്ത ഉടനെ ഓന് മുക്തസിദാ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 സിദ
ഓടിട്ട് കയറുന്നില്ലേ. അങ്ങനെ നിസ്കാരം തുടങ്ങിയതിന് ശേഷം വന്നിട്ട് ഒന്നാമത്തെ റക്ക തിരി അല്ലെങ്കിൽ രണ്ടിരി അല്ല നാലാമത്തെ റക്ക തയ്യാത്തിരി വന്നിട്ട് കൂടുന്നാളാ. ജന്നാത്തി അദ്നി യദ്ഖുലൂനഹ ഒരു മൂന്ന് കൂട്ടറും സ്വർഗത്തിലേക്ക് കടക്കും. ഖാലല്ലാഹു അസ്സ വജൽ മൂന്നാണ് സ്വർഗത്തിൽ കടക്കും. കാരണം ഈ ബാക്കിൽ ഓടിട്ട് വന്നോനു ഓന് കടക്കും. പക്ഷേ അവരുടെ സാബിക്കുമ്പിൽ ഖൈറാത്ത് അയാള് കടക്കുന്ന ടോപ്പിലാണ് അയാളെ ദർജ, അയാളെ സീറ്റ്. മുക്കുത്ത സീതിന്റെ അതിന്റെ തായാണ്. സാബിക്കുമ്പിൽ ഖൈറാത്തിന് തായ ഒരു ചാൻസ് കിട്ടുപോരിക്കൂണ്ട്. മൂന്നും കൂട്ടരും കടക്കും. ഈ ആദ്യത്തെ രണ്ടാൾക്ക് അപ്പൊ ചില ആള് പറയുന്നു സാറെ അത്തയ്യാത്തിൽ വന്നിട്ട് കൂടിയെങ്കിൽ 27 കൂലിയല്ലേ. തുടക്കത്തില് ഉള്ളവനക്ക് 27 കമ്മിയത്തിൽ ഒരു പോലെയാണ്, കൈഫിയത്തിലല്ല. 27 അവന് 27 കോടിയാണ് കിട്ടുന്നത്. ഓൻ 27 റുപ്യയാണ് അല്ലെങ്കിൽ അവൻ 27 പവനാണ്. ഓന് കിട്ടുന്ന 27 നാണയം ഇത് പൈസയാണ്, പൈസ 27 റുപ്യയാണ്. വ്യത്യാസം എണ്ണ ഒരു പോലെ, വണ്ണല്ല, കമ്മിയത്തിൽ ഒരു പോലെ, കൈഫിയത്തിലല്ല. എന്നാൽ ആ രണ്ടാളുണ്ടല്ലോ ബാങ്കരിക്ക് മുമ്പ് പോയേ കാത്തിരുന്ന ആളും ബാങ്കേട്ട് പോ പാട് പള്ളിയിലേക്ക് പോയാളും ഇമാം അല്ലാഹു അക്ബർ എന്ന് കൈകെട്ടുമ്പോ ഓരവിടെ സാന്നിധ്യം വഹിച്ചിരുന്നു. അങ്ങനെയല്ലേ നോമ്പ് തുറക്കാനായി പള്ളിയിനടുക്ക് വന്ന് ബുക്കിരിക്കും ഇക്കാമത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കാരക്കം വെള്ളം തേടിയിട്ട് ഇനെല്ലാം തിന്നിട്ട് പോയെന്നുണ്ടെങ്കിൽ ഇമാമിനൊക്കെ അല്ലാഹു കൈകെട്ടാൻ കിട്ടേ. അവലൊക്കിന് നോമ്പ് തുറക്കണമെന്നാണ് നിയമം. അവലൊക്കിന്റെ അത് എടുക്കാൻ പോയാൽ അത് കിട്ടുന്നില്ല. അത് എടുക്കാൻ വേണ്ടി പോയാൽ അവലൊക്കുന്ന പുറക്കുന്ന കിട്ടുന്നില്ല. രണ്ടും പരസ്പരം വൈരുദ്ധ്യമായാൽ നോമ്പ് തുറക്കുന്നതിന് പിന്തിച്ചിട്ട് തക്ബീറത്തിൽ ഇഹ്റാമിലേക്ക് എത്തണം. നോമ്പ് പിന്നെ തുറന്നാലേ മതി. അത്രയും തക്ബീറത്തിൽ ഇഹ്റാമിന്റെ മഹത്വം. മനോഹരമായ പവിത്രമായ പള്ളികൾ നിർമ്മിച്ചിട്ട് സ്വബീസ്കാരത്തിന് നോക്കുമ്പാരും മൊയിലാർച്ച മുക്കിരിക്കാം. മുക്കിരിക്കാൻ നാട്ടിലേക്ക് പോയെങ്കിൽ ജമാഅത്തില്ല, മൊയിലാർച്ച മാത്രം. മൊയിലാർച്ച നാട്ടിലേക്ക് പോയെങ്കിൽ മുക്കിരിക്കാൻ മാത്രം ആരുമില്ല.
എത്ര എത്ര പള്ളി ഉണ്ടങ്ങനെ. അതും ആയിട്ട് കാര്യം ഈ പള്ളി നാളെ മഷറിൽ എത്തിയിട്ട് എന്റെ പള്ള നിറച്ചിട്ടുള്ള റബ്ബി ഓർന്ന് കേടായിട്ട് പറയും, സാക്ഷ്യം നിൽക്കും. അരുകൊണ്ട് സൂക്ഷിക്കണം. അഞ്ചു വക്ത് നിസ്കാരം മരക്കാറില്ലേ? ഇവിടെ ആരോഗ്യമുള്ളവരില്ലേ? ഏടങ്ങ് ഫുട്ബോൾ കളി നടക്കുമ്പോ അസർക്ക് പോയിട്ട് സുബൈക്ക് 8 മണിയോളം ഇരിക്കുന്നു, കുത്തിരിക്കുന്നു അല്ലേ? എല്ലാം ഉണ്ട്. രാത്രി കളിക്ക് പോയിട്ട് ഈ പള്ളി സുബൈ നിസ്കാരത്തിന് വരണം. ലഹൂറും അസറും ചിലപ്പോ ജോലിക്ക് പോയിട്ടുണ്ടാവും, നാട്ടിലുണ്ടെങ്കിൽ വരണം. മഗ്‌രിബ് ഇശാക്ക് ഇവിടെ എല്ലാം ജമാഅത്ത് നിസ്കാരം ശരിയായി നിസ്കരിച്ച് പിന്നെ കമ്മിറ്റിക്കാർ, കമ്മിറ്റി നാട്ടിലെ ഐക്യം ഏറ്റവും പ്രധാനമാണ്. ഉൽമാല് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കാര്യം, ഐക്യം തകർക്കുന്ന കാര്യം, പോലീസ് സ്റ്റേഷനിലേക്ക് നമ്മുടെ കേസ് കൊണ്ടുപോകുന്ന കാര്യം ഒന്നും ഉണ്ടാകാതെ നമ്മുടെ നാട്ടിൽ ഇത് പ്രശ്നങ്ങൾ തീർക്കുന്ന ഒരു പരിഹാരത്തിന്റെ കേന്ദ്രം നമ്മുടെ പള്ളിന്റെ മുറ്റത്താകണം. ആ നിലയ്ക്ക് ഇവിടെ ജമാഅത്ത് ഐക്യത്തോടു കൂടെ മുന്നോട്ട് കൊണ്ടുപോയാൽ ഒരുപാട് ദീനീ കാര്യങ്ങൾ നമുക്ക് നിലനിർത്താൻ വേണ്ടി സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഇതിന് സഹായിച്ച സഹകരിച്ച എല്ലാവർക്കും അല്ലാഹു അർഹമായ പ്രതിഫലം അല്ലാഹു നൽകട്ടെ. നമ്മെല്ലാവരും അല്ലാഹു സ്വർഗത്തിന്റെ ഹരികാരിൽ പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ച് എന്റെ സംസാരം ഞാൻ നിർത്തുകയാണ്. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. സഹോദരങ്ങളെ, സമയത്തിന്റെ അഭാവം കൊണ്ട് ഒരുപാട് വ്യക്തിത്വങ്ങളായ ആളുകൾ സംസാരിക്കാൻ വേണ്ടിയുണ്ട്. നേരത്തെ തുടങ്ങിയ പരിപാടിയാണ് ഇൻഷാല്ലാ. നമ്മുടെ ഈ പള്ളി പുതുക്കി പണിയാൻ വേണ്ടി ഇതിന്റെ എഞ്ചിനീയർ നമ്മുടെ ആദരണീയനായ മുസ്തഫ, അവരൊക്കെ വേറെ തിരക്കൊക്കെ ബഹുമാനപ്പെട്ട നമ്മുടെ നേതൃത്വം, കുമ്പൂര് തറവാടിലെ അഗ്രഗണ്യൻ നമ്മുടെ സയ്യിദ് കെ സാറ്റക്കോയ തങ്ങളുടെ പൊന്നോമന പുത്രൻ സയ്യിദ് മുഖ്താർ തങ്ങൾ മണിക്കൂറോളം ഇരുന്നിട്ട്, കാരണം ഒരു സയ്യിദന്മാരാണ്, അഹ്ലു ബൈത്താണ്, മുസ്തഫ നബി തങ്ങളുടെ കുടുംബമാണ്, അവരൊക്കെ ഇങ്ങനെ ഇരുത്തിട്ട്, കാരണം അവർ ഇരിക്കുന്നെങ്കിലും അതങ്ങനെ ഇരുത്തിട്ട് നമ്മൾ കുറേ സമയം ഇങ്ങനെ ദീർഘിക്കുന്നത് അത് അദബ്ബക്കേടാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇൻഷാല്ലാ നമ്മുടെ ആദ്യമായിട്ട് നമ്മുടെ ഈ പള്ളിയെ വളരെ മനോഹരമായ രീതിയിൽ ഇന്നിവിടെ വന്ന സദസ്സിലേക്ക് വളരെ എല്ലാവർക്കും സന്തോഷിക്കുന്ന രീതിയിൽ ഈ ഒരു കുഗ്രാമത്തിൽ ഒരു തുച്ഛമായ ആളുകൾ കൂടികെട്ടി താമസിക്കുന്ന ഈ നാട്ടിൽ ഇത്രയും വലിയ ഒരു മനോഹരമായ രീതിയിൽ 10-20 ലക്ഷം ചെലവ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു പള്ളി നിർമ്മിക്കാൻ അതിൻ്റെ ഒരു നേതൃത്വം വഹിച്ച നമ്മുടെ ഈ ജമാഅത്തിൻ്റെ ആദരണീയനായ പ്രസിഡന്റ് നമ്മുടെ റഫീഖ്ച്ച, ഇൻഷാല്ലാ ആദ്യമായിട്ട് നമ്മുടെ ഇതിൻ്റെ എഞ്ചിനീയർ ഇതിങ്ങനെ ചെയ്താൽ ഇങ്ങനെയാവും, ഇങ്ങനെയാക്കിയാൽ ഇങ്ങനെയാവും എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ എല്ലാ പ്രോത്സാഹന ഇതിൻ്റെ നേതൃത്വം കൊടുത്ത നമ്മുടെ എഞ്ചിനീയറെ, ബഹുമാനപ്പെട്ട സയ്യിദവരികളും അതുപോലെ നമ്മുടെ സമസ്ത കേരള ജമാഅത്തുലമയുടെ മുഷാവറ അംഗം ഉസ്താദ് ഷെയ്ഖുന ബി കെ ബംബ്രാണ ഉസ്താദ് തുടങ്ങിയ രാഷ്ട്രീയ പ്രമുഖരായ പണ്ഡിത മഹത്തുക്കൾ, രാഷ്ട്രീയ നേതാക്കളൊക്കെ ഈ സദസ്സിലുണ്ട്. എല്ലാവരുടെ സാന്നിധ്യത്തിൽ നമ്മുടെ മുസ്തഫ സാഹിബ് എഞ്ചിനീയറെ ആദരിക്കുകയാണ്. ഈ പള്ളിയെ വളരെ ഭംഗിയായ നിലക്ക് നടത്തി തന്നതിന് വേണ്ടി, അതിനു വേണ്ടി നമ്മുടെ മുസ്തഫ എഞ്ചിനീയറെ ആദരവ് ഏറ്റുവാങ്ങാൻ വേണ്ടി ആദരവും ക്ഷണിക്കുകയും ആദരിക്കാൻ വേണ്ടി നമ്മുടെ നേതൃത്വം ബഹുമാനപ്പെട്ട സയ്യിദ് മുഖ്താർ തങ്ങൾ, അള്ളാഹു ദീർഘകാലം നമ്മുടെ സമുദായത്തിനും ഉമ്മത്തിനും ഈ പ്രസ്ഥാനത്തിനും നേതൃത്വം നൽകാൻ അള്ളാഹു ആരോഗ്യമുള്ള ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി, കാരണം കുമ്പൂര് തങ്ങന്മാർ നമുക്ക് നേതൃത്വം വഹിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ന് കർണാടകത്തിന്റെയും കേരളത്തിന്റെയും എവിടെ നോക്കിയാലും അവരുടെ നേതൃത്വമാണ്. പഴയ പണ്ഡിതന്മാരും അയലിമ്യങ്ങളും ഔലിയാക്കന്മാരും അംഗീകരിച്ച, അവരെ ബഹുമാനിച്ച്, ആദരിച്ച കുടുംബമാണ് ആ കുമ്പൂര് കുടുംബം. അത് നമ്മുടെ ഭാഗ്യമാണ് ആ കുമ്പൂര് തങ്ങന്മാരെ നമുക്ക് കിട്ടിയത്. ബഹുമാനപ്പെട്ട തങ്ങളവരികൾ നമ്മുടെ മുസ്തഫ എഞ്ചിനീയറെ ആദരപൂർവ്വം ആദരിക്കാൻ വേണ്ടി, ആദരവ് ഏറ്റുവാങ്ങാൻ വേണ്ടി മുസ്തഫാനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ബഹുമാനപ്പെട്ട തങ്ങളവരികൾ ആദരിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ മുസ്തഫക്ക് എന്തോ ഒരു ചെറിയൊരു പൈസ, പള്ളിക്കനിയും കടങ്ങളുണ്ട്. ഇൻഷാല്ലാ ഒരുപാട് ഇവിടുത്തെ നാട്ടുകാര്, സമ്പന്നരായ ആളുകൾ, ഗൾഫിന്റെ ആളുകൾ എല്ലാവരും കടിവിന്റെ പരമാവധി സഹായിച്ച് സഹകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അല്ലാഹു തക്കതായ പ്രതിഫലം നൽകട്ടെ. കുറച്ച് പൈസ മുസ്തഫക്ക് തന്നെ കൊടുക്കുന്നുണ്ട്. ഈ സമ്മാനത്തോടുകൂടി ഇൻഷാല്ലാ നമ്മുടെ എഞ്ചിനീയർ അത് പൊരുത്തപ്പെട്ട് തന്നേക്കാം ഇൻഷാല്ലാ വിചാരിക്കുന്നു. ഏതായാലും ഇരിക്കട്ടെ, ബഹുമാനപ്പെട്ട നമ്മുടെ മുസ്തഫ നല്ലൊരു
എല്ലാം ഒരുപാട് പള്ളിന്റെ ഒരുപാട് നമ്മുടെ പുത്തൂര് താലൂക്കിൽ തന്നെ നിരവധി പള്ളിയുടെ ഒരുപാട് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും നടത്താൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് മുസ്തഫാനെ നമ്മുടെ ആദരണീയരായ സയ്യിദ് വരികളും ബഹുമാനപ്പെട്ട ഉസ്താദന്മാരും ആദരിക്കുകയാണ്. ബിബറകതി ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. മുസ്തഫാന്റെ വക ഒരു ഇന്ന് നല്ല ഒരു ബാളും അതുപോലെ മൈക്കസെറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അവർ തുച്ഛമായ പൈസ കൊണ്ടും അതും പൊരുത്തപ്പെട്ട് തന്നാൽ വലിയ നന്ന. ഇതിൻ്റെ എല്ലാം മിഥിലി സവാബ് അദ്ദേഹത്തിന്റെ മരിച്ചുപോയ ഹമീദ് ഹാജിയുടെ കബറിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാരാവട്ടെ. ഇവിടുത്തെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാരാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് ബഹുമാനപ്പെട്ട നമ്മുടെ ഈ മഹല്ലത്തിന്റെ ഗൗരവാധ്യക്ഷനായിട്ട് നേതൃത്വം വഹിച്ചു കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് കെ എസ് ആറ്റക്കോയ തങ്ങൾ കൊമ്പോൽ അവിടുത്തെ പൊന്നോമന പുത്രൻ സയ്യിദ് മുക്താർ തങ്ങളവരികൾ ബഹുമാനപ്പെട്ട തങ്ങളവരികളെ ആദരിക്കുകയാണ്. ആദരവ് ഏറ്റുവാങ്ങാൻ വേണ്ടി തങ്ങളവരികയും ആദരിക്കാൻ വേണ്ടി ജമാഅത്തിന്റെ ആദരണീയരായ നേതൃത്വത്തെയും അതുപോലെ സ്വാഗത സംഘം ചെയർമാൻ നമ്മുടെ ഷെരീഫ് ചടക്കം എല്ലാവരെയും വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങളെ ആദരിക്കണം. അല്ലാഹു അക്ബറുല്ലാഹു അക്ബറുല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ആദരണീയരായ തങ്ങൾ വരികൾക്ക് അള്ളാഹു ദീർഘകാല ഉമ്മത്തിന്റെ നേതൃത്വം നൽകാൻ അള്ളാഹു ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ആദരണീയരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മുഷാവറ അംഗവും നിരവധി മഹല്ലുകളുടെ കാളിയുമായി നേതൃത്വം വഹിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ഉസ്താദവരികൾ തീരെ സുഖമില്ലെങ്കിലും നമ്മുടെ ഈ പരിപാടിയുമായി യാത്ര ചെയ്തിട്ട് വന്നൊരു ശേഖരിച്ച നേരത്തെ വന്ന് ഖുത്ബ നിർവഹിക്കുകയും ഇമാമത്ത് നിൽക്കുകയും എല്ലാ പരിപാടിയിലും ശേഖരിച്ച ആദരണീയരായ ഉസ്താദ് ഷെയ്ഖുന ബംബരാണ് ഉസ്താദവരികളെ ആദരിക്കുകയാണ്. ആദരവ് ഏറ്റുവാങ്ങാൻ വേണ്ടി ഉസ്താദവരികളെയും ആദരിക്കാൻ വേണ്ടി ജമാഅത്ത് കമ്മിറ്റിയെയും ആദരപൂർവ്വം അല്ലാഹു ബഹുമാനപ്പെട്ട സയ്യിദവരികൾ ആദരിക്കുകയാണ്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അതുപോലെ തന്നെ നമ്മുടെ മാഷാല്ലാ ഈ പള്ളിക്ക് വേണ്ടി ഒരു മനോഹരമായ രീതിയിൽ ഇതിനെ പടുത്തുയർത്തുന്നതിൽ നേതൃത്വം കൊടുത്തിട്ട് ഇതിനെ ഒരു വർഷമായി ഇതിൻ്റെ പിന്നിലൂടെ ഓടിച്ചാടി നടന്ന ഉറക്കം മൂന്നും ഉറക്കമില്ലാതെ നടന്ന നമ്മുടെ ഈ ജമാഅത്തിന്റെ ആദരണീയനായ പ്രസിഡന്റ് എല്ലാവർക്കും സുപരിചിതൻ നമ്മുടെ റഫീഖ്ച്ച അദ്ദേഹം അദ്ദേഹത്തെ അറിയയില്ലെന്ന് ആദരിക്കുന്നത് ഇവിടുത്തെ ജമാഅത്ത് കമ്മിറ്റി അദ്ദേഹത്തെ ആദരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ബഹുമാനപ്പെട്ട സയ്യിദ് വരികളും പണ്ഡിത മഹത്തുക്കളും ഉമറാക്കളും അദ്ദേഹത്തിനെ ആദരിക്കുകയാണ്. അദ്ദേഹം വളരെയേറെ കഷ്ടപ്പെട്ടിട്ടാണ് ഇതിന് വേണ്ടി പ്രവർത്തിച്ചത്. അല്ലാഹു അക്ബറുല്ലാഹു അക്ബറുല്ലാഹു അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇൻഷാല്ലാ നമ്മുടെ രാഷ്ട്രീയ നേതാവ് MS മുഹമ്മദ് അതുപോലെ മുഹമ്മദ് ബടങ്ങന്നൂർ സംസാരിക്കാനുണ്ട്. അതുപോലെ നാസിർ ഈ പള്ളിയുടെ പണിയെടുത്ത നാസിറിനെ ആദരിക്കുകയാണ്. നാസിർ ആദരവ് ഏറ്റുവാങ്ങാൻ വേണ്ടി നാസിറിനെ ആദരപൂരം ക്ഷണിച്ചുകൊള്ളുന്നു. ആദരിക്കാൻ വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട സയ്യിദവരികളെ ആദരപൂരം ക്ഷണിച്ചുകൊള്ളുന്നു. ഇൻഷാല്ലാ ഇത് കഴിഞ്ഞിട്ട് ബഹുമാനപ്പെട്ട തങ്ങളുടെ ആമുഖ പ്രസംഗമുണ്ട്. അതിന്റെ ശേഷം നമ്മുടെ അഭിമന്യനായ നമ്മുടെ രാഷ്ട്രീയ നേതാവ് ഈ ദക്ഷിണ കന്നഡ ജില്ലയിലെ മുസ്ലിം ഉമ്മത്തിന്റെ അതിശക്തനായ നേതാവ് നമ്മുടെ MS മുഹമ്മദ് സാഹിബ് ഉണ്ട്. അതുപോലെ പടകന്നൂർ മുഹമ്മദ് ഹാജി ഉണ്ട് തുടങ്ങിയുണ്ട്. നാസിറിനെ ആദരിക്കുകയാണ്. അല്ലാഹു അക്ബറുല്ലാഹു അക്ബറുല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
നാം ഏവരും ആകാംക്ഷയോടെ ആദരവോടെ കാത്തുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ നേതൃത്വം, ബഹുമാനപ്പെട്ട സയ്യിദ് മുഖ്താർ തങ്ങൾക്ക് മുമ്പോൽ നമ്മെ അഭിസംബോധനം ചെയ്തുകൊണ്ട് സംസാരിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട തങ്ങളെ വരികളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലാ അല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽഹഖ് വതവാസൗ ബിസ്സബ്ർ. എനിക്ക് ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ നമ്മുടെ സംസ്ഥാന കേന്ദ്ര ഷാവറാങ്ങും കൂടിയായ ബഹുമാനപ്പെട്ട മുമ്പാണ് ഉസ്താദ് അവർകൾ, അതുപോലെ തന്നെ ഈ പള്ളിയുടെ ഖതീബ് ഉസ്താദ് അവർകൾ, സയ്യിദന്മാർ, ആലിമീങ്ങൾ, മത രാഷ്ട്രീയ സാമൂഹിക സാമുദായിക രംഗത്ത് തിളങ്ങി നിൽക്കുന്ന നേതൃത്വങ്ങൾ, വ്യക്തിത്വങ്ങൾ, വിശിഷ്ടാതിഥികൾ, മത ആലിമീങ്ങൾ, സഹോദര മനാത്തുകൾ, അള്ളാഹു ജല്ല ജലാലുഹു ഈ മഹത്തായി ഒരുമിച്ച് കൂടൽ അവനുമില്ലെന്ന് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അവൻ്റെ പൊരുത്തവും തൃപ്തിയും നോട്ടവും ഈ സദസ്സിന് നൽകി നാം ഏവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ വലിയ സന്തോഷത്തിലാണ്. അൽഹംദുലില്ലാഹ്, ഈ പവിത്രമായ പള്ളിയുടെ പുനർനിർമ്മാണം നല്ല നിലക്ക് അൽഹംദുലില്ലാഹ് അതിൻ്റെ പണിയൊക്കെ പൂർത്തിയായി. ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും അതുപോലെ തന്നെ ജുമാ നിസ്കാരം കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞ്, ഭക്ഷണവും കഴിഞ്ഞ് ഒരു കാര്യപരിപാടിയിൽ നമ്മൾ ഒരുമിച്ച് കൂടിയതാണ്. അള്ളാഹു എല്ലാം കബൂൽ ചെയ്ത് നിസ്കരിച്ച നിസ്കാരങ്ങളും ഖുർആനുകളും എല്ലാം അള്ളാഹുവിനെ വലിയ നിസ്കരിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സത്യം പിടിച്ച് പറഞ്ഞ ഒരു സൂറത്താണ് ഞാനിവിടെ ഓതിയത്. ഉൽ അസർ, അസറിനെ തന്നെയാണ് സത്യം, കാലത്തിനെ തന്നെയാണ് സത്യം. ഇന്നത്തെ അസർ പോയി കഴിഞ്ഞാൽ നാളെ അസർ വീണ്ടും വരും. അള്ളാഹു സത്യം പിടിക്കുക കാലത്തിനെ പിടിച്ചാണ്. സുബ്ഹാനല്ലാഹ്, ഇന്നൽ ഇൻസാന ലഫി ഖുസർ, മനുഷ്യൻ മുഴുവനും നഷ്ടത്തിൽ തന്നെയാണ്. നഷ്ടത്തിൽ തന്നെയാണ് മനുഷ്യൻ മുഴുവനും എന്ന് അള്ളാഹു പറയുകയാണ്. അതിൽ നഷ്ടമില്ലാത്തവരെ കുറിച്ച് അതിൻ്റെ ശേഷം ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽഹഖ് വതവാസൗ ബിസ്സബ്ർ. അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചവർ, അമലു സ്വാലിഹാത്തി സൽക്കർമ്മങ്ങൾ ചെയ്തവർ, വതവാസൗ ബിൽഹഖ് വതവാസൗ ബിസ്സബ്ർ ഹഖിൻ്റെ കൂടെ നിന്നവർ, സബൂർ കൊണ്ട് നിന്നവർ, സഹകരിച്ചവർ, ഇവരൊഴികെ മറ്റുള്ള മുഴുവൻ മനുഷ്യരും നഷ്ടത്തിൽ തന്നെയാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ നമ്മൾ ആലോചിക്കണം. ഇപ്പോൾ ഇവിടെ ഉസ്താദ് ഇവിടെ സംസാരിച്ചു പള്ളിയെക്കുറിച്ച്. ഭംഗിയുള്ള പള്ളികൾ ഇന്ന് എല്ലാ സ്ഥലത്തുമുണ്ട്. പക്ഷെ നിസ്കരിക്കാൻ ഉസ്താദും അതുപോലെ തന്നെ മുഅസ്സിനും മാത്രമേ ഉണ്ടാകാറുള്ളൂ. വീടിൻ്റെ പരിസരത്ത് 150-200 വീടുകളൊക്കെ ഉണ്ടെങ്കിലും ജമാഅത്തായി നിസ്കരിക്കുന്നവർ വളരെ കുറവാണ്. പരിശുദ്ധമായ നിസ്കാരം എന്നുള്ളത് അള്ളാഹുവുമായുള്ള, സൃഷ്ടിച്ച സൃഷ്ടാവുമായുള്ള സംഭാഷണം. ആ സംഭാഷണം അള്ളാഹുവിൻ്റെ ഭവനത്തിൽ വെച്ചുകൊണ്ടുണ്ടാകുന്നത് അത് ഈ ലോകത്തെ ഏറ്റവും നല്ല സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട്, പരിശുദ്ധമായ ഇബാദത്തിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് നിസ്കരിക്കുക എന്നത് അള്ളാഹുവിൻ്റെ ഭവനത്തിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, പള്ളി എന്നുള്ളത് ഒരു നാടിൻ്റെ
സാംസ്കാരിക കേന്ദ്രവും കൂടിയാണ്. നിരന്തരമായി അഞ്ച് വക്തരും ഒരുമിച്ച് കൂടുന്ന ഒരു ഭവനം ഈ ഭൂമി ലോകത്ത് ദൈവത്തിൻ്റെതായി ഉണ്ട് എങ്കിൽ അത് പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനം മാത്രമാണ്. അതാണ് മുസ്ലിമീങ്ങളുടെ സാഹോദര്യവും സ്നേഹവും. ഒരു ജമാഅത്ത് കൊണ്ട് ഉണ്ടാകുകയാണ്. ആ പരിശുദ്ധമായ ജമാഅത്തിൽ നിൽക്കേണ്ടത് ആ സഫ്, അത് മടമ്പ് ഒപ്പിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ, എപ്പോഴും തൊട്ടുരുമ്പി നിൽക്കുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു ഐക്യവും ഒരു സന്തോഷവും ഒരു സമാധാനവും നമ്മൾക്ക് ഉണ്ടാകുകയാണ്. അതിന്ന് കുറഞ്ഞു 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 വന്ന് അക്രമങ്ങളിലേക്കും അനീതികളിലേക്കും മുസ്ലിം സമുദായം പോയിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അവൻ്റെ പരിശുദ്ധമായ പള്ളിയെ സ്നേഹിക്കുകയും ആ പള്ളിയിൽ ബാങ്ക് കൊടുക്കുമ്പോൾ അത് വന്നുകൊണ്ട് നിസ്കരിക്കാൻ, ജമാഅത്തുകളോടെ നിസ്കരിക്കാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ പരിശുദ്ധമായ ഈ പള്ളിക്ക് വേണ്ടി ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്. പല നാടുകളിൽ നിന്നും, വിദേശ നാടുകളിൽ നിന്നും, അതുപോലെ തന്നെ ഇതര നാടുകളിൽ നിന്നൊക്കെ അവർക്കൊക്കെ അർഹമായ പ്രതിഫലം ഇരു വീട്ടിലും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളുടെ എല്ലാ അനക്കങ്ങളും അടക്കങ്ങളും കടത്തവും നടത്തവും ഇരുത്തവും എല്ലാ നോട്ടങ്ങളും എല്ലാ ചിന്തകളും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ നോട്ടം എപ്പോഴും നമ്മൾക്ക് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ ഈ മഹത്തായ നാട്ടിൽ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെടുന്ന പ്രയാസപ്പെടുന്നവരൊക്കെ സഹകരിച്ചിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. സഹായിക്കാമെന്ന് ഏറ്റവരുമുണ്ട്, കമ്മിറ്റിക്കാരിലുമുണ്ട്. അതുപോലെ തന്നെ പള്ളിക്ക് വേണ്ടി പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ വീടുകളിലും ഇവിടെ ഏൽപ്പിച്ച പൈസ ഏൽപ്പിച്ചവരുണ്ട്, കൊടുക്കാൻ ബാക്കിയുള്ളവരുണ്ട്. അതൊക്കെ കൊടുത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക് സഹകരിക്കുക, സഹായിക്കുക. അള്ളാഹു അവൻ്റെ ജന്നാത്തു നഈമിൽ നമ്മോവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടിത്തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം ഈ വൈകിയ വേളയിൽ കൂടുതൽ സംസാരിക്കാതെ ഞാൻ നിർത്തുകയാണ്. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും സന്തോഷത്തിൽ അള്ളാഹു ആക്കി തീരുമാറാകട്ടെ. വിഷമങ്ങൾ, പ്രയാസങ്ങൾ, രോഗങ്ങൾ, സങ്കടങ്ങൾ, ആദികൾ, വ്യാധികളൊക്കെ അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ. ആക്കിബത്ത് നന്നാക്കി പൂർണ്ണ ഈമാനോടുകൂടി നല്ല ഒരു സ്ഥലത്ത്, നല്ല ഒരു സമയം, നല്ല ഒരു ദിവസത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഈ നാവ് കൊണ്ട് ഉച്ചരിച്ച് പൊന്നാര പൂമുത്ത് ഹബീബ് സുറഫുൽ ഹഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുഞ്ചിരിക്കുന്ന പൂമുഖം കണ്ട് മിരിക്കുന്ന സ്വാലിഹീങ്ങളുടെ, സജ്ജരിതരുടെ, നല്ലവരുടെ, ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നാം എവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും. ബദ്രിയ ജുമാ മസീദി തമ്പത്തടക്ക ഈ ഒന്ന് മസീദിയ നവീകൃത ഉദ്ഘാടന സമാരംഭದಲ್ಲಿ സഭാവേദിക്കല ആസിറാഗിരുവಂತ കേരള ಮತ್ತು ಕರ್ನಾಟಕ ರಾಜ್ಯದ ಪ್ರಸಿದ್ಧ ಕುಂಬೋಲ್ ಕುಟುಂಬದ ಒಬ್ಬಕುಡಿಯಾಗಿರುವಂತ ನಮ್ಮೆಲ್ಲರ ಆಧ್ಯಾತ್ಮಿಕ ನಾಯಕರಾದಂತ ಕುಂಬೋಲ್ ಮುಕ್ತಾರ್ ತಂಗಳರವರೇ, ನಮ್ಮ ಸಮುದಾಯದ ಒಬ್ಬ ಉತ್ತಮ ಪ್ರಭಾಷಣಗಾರರಾಗಿ ನಮಗೆಲ್ಲರಿಗೂ ಆಧ್ಯಾತ್ಮಿಕ ನಾಯಕತ್ವ ಕೊಡುವಂತ ಆತ್ಮೀಯರಾದಂತಹ ಗೌರವಾನ್ವಿತರಾದಂತಹ ಬಂಬರಾಣ ಉಸ್ತಾದ್ರವರೇ, ವೇದಿಕೆಯಲ್ಲಿ ತಂಗಳರವರು ಇದ್ದಾರೆ, ಮೊಹಮ್ಮದ್ ಬಡಗನ್ನವರು ಇದ್ದಾರೆ, ನಮ್ಮ ಅನ್ವರ್ ಉಸ್ತಾದ್ರವರು ಇದ್ದಾರೆ, ಎಲ್ಲ ವೇದಿಕೆಯ ಗಣ್ಯರೇ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಭಾಗವಹಿಸುತ್ತಿರುವಂತಹ ನನ್ನ ಪ್ರೀತಿಯ ಸಹೋದರ ಬಂಧುಗಳು, ಹೆಚ್ಚು ಮಾತಾಡುವಂತ ವೇದಿಕೆ ಅಲ್ಲ. ಯಾಕೆ ಅಂತೇಳಿದ್ರೆ ನಾನು ಬರುವಾಗ ವೇದಿಕೆಯಲ್ಲಿ ತುಂಬಾ ಕುರ್ಚಿ ಖಾಲಿ ಇಲ್ಲದೆ ಬಹಳಷ್ಟು ಅತಿಥಿಗಳು ಇದ್ದರು. ವೇದಿಕೆ ಮುಂಭಾಗದಲ್ಲಿ ಕೂಡ ಬಹಳಷ್ಟು ಜನ ಇರುವಂತಹ ಒಂದು ರೀತಿಯ ಕಾರ್ಯಕ್ರಮ ಆಗಿತ್ತು. ಆದರೆ ಈಗ ವೇದಿಕೆ ಕೂಡ ಖಾಲಿಯಾಗಿದೆ, ವೇದಿಕೆ ಮುಂಭಾಗದಲ್ಲಿರುವಂತಹ ಜನರು ಕೂಡ ಖಾಲಿಯಾಗಿ ಕೇವಲ ಕೆಲವೇ ಜನರು ಮಾತ್ರ ಇರುವಂತ ಒಂದು ಸಂದರ್ಭದಲ್ಲಿ ನಾವೇನು ಹೆಚ್ಚು ಮಾತಾಡಲಿಕ್ಕೆ ಹೋಗದೆ ಇವತ್ತು ತಂಬುತ್ತಡ್ಕದ ಈ ಒಂದು ಪ್ರದೇಶದಲ್ಲಿ
ಬಹುಶಃ ದಕ್ಷಿಣ ಕನ್ನಡ ಜಿಲ್ಲೆಯಲ್ಲಿ ಎಲ್ಲ ಮಸೀದಿಗಳು ಕೂಡ ನವೀಕೃತ ಆಗಿ ಒಂದು ಆಕರ್ಷಣೆಯ ಒಂದು ಆಧ್ಯಾತ್ಮಿಕ ಕೇಂದ್ರವಾಗಿ ಪರಿವರ್ತನೆ ಆಗುತ್ತ ಸಂದರ್ಭ. ಆ ಸಂದರ್ಭದಲ್ಲಿ ತಂಬುತ್ತಡ್ಕದ ಒಂದು ಗ್ರಾಮೀಣ ಪ್ರದೇಶದಲ್ಲಿ ಕೂಡ ನಾವು ಕೂಡ ನಮ್ಮ ಮಸೀದಿಯನ್ನು ನವೀಕೃತ ಮಾಡಿ ಒಂದು ಆಕರ್ಷಕವಾದಂತಹ ಒಂದು ಪುಣ್ಯ ಕೇಂದ್ರವಾಗಿ ಮಾಡಬೇಕೆಂಬ ಉದ್ದೇಶದಿಂದ ತಂಬುತ್ತಡ್ಕದ ಈ ಒಂದು ಮಸೀದಿಯ ಅಧ್ಯಕ್ಷರು, ಪದಾಧಿಕಾರಿಗಳು, ಸದಸ್ಯರು ಎಲ್ಲ ಕೂಡ ಸೇರಿಕೊಂಡು ಎಲ್ಲ ಜನರ ಸಹಕಾರ ಪಡೆದುಕೊಳ್ಳುವುದರ ಮುಖಾಂತರ ಇವತ್ತು ನಮ್ಮ ಧಾರ್ಮಿಕ ಆಧ್ಯಾತ್ಮಿಕ ನಾಯಕರುಗಳ ಆಶೀರ್ವಾದವನ್ನು ಪಡೆದುಕೊಂಡು ಎಲ್ಲ ಉದಾರ ದಾನಿಗಳ ಸಹಕಾರ ಕೂಡ ಪಡೆದುಕೊಳ್ಳುವುದರ ಮುಖಾಂತರ ಒಂದು ಆಕರ್ಷಕವಾದಂತಹ ಮಸೀದಿ ಕಟ್ಟಡವನ್ನು ಇವತ್ತು ಉದ್ಘಾಟನಾ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ನಾವೆಲ್ಲರೂ ಕೂಡ ಭಾಗವಹಿಸುವ ಅವಕಾಶ ಎಂಬುದನ್ನು ನಾವು ಅರ್ಥ ಮಾಡಿಕೊಳ್ಳಬೇಕಾಗಿದೆ. ಇವತ್ತು ಬಂಬ್ರಾಣ ಉಸ್ತಾದರವರು ಅವರು ಮಾತಾಡುವಂತಹ ಸಂದರ್ಭದಲ್ಲಿ ಮಸೀದಿಯ ವ್ಯವಸ್ಥೆಗಳು ಹೇಗಿರಬೇಕು, ಮಸೀದಿಯನ್ನು ನಾವು ಯಾವ ರೀತಿಯಲ್ಲಿ ಗೌರವಿಸಬೇಕು, ಆ ಮಸೀದಿಯ ಮಹತ್ವ ಎಂಬುದನ್ನು ಬಹುಶಃ ಬಹಳಷ್ಟು ವಿವರವಾಗಿ ಮಾತಾಡುವಂತಹ ಕೆಲಸ ಇವತ್ತು ಮಾಡಿದ್ದಾರೆ. ಬಹುಶಃ ನನ್ನ ಅಭಿಪ್ರಾಯದ ಪ್ರಕಾರ ಇವತ್ತಿನ ವ್ಯವಸ್ಥೆಯಲ್ಲಿ ಬಂಬ್ರಾಣ ಉಸ್ತಾದರು ಮಾತಾಡಿದ ಆ ಒಂದು ವಿಚಾರಗಳು, ಅದು ಧಾರ್ಮಿಕ ವಿಚಾರಗಳು, ಅದು ಅತ್ಯಂತ ಪ್ರಸ್ತುತ ಎಂಬುದನ್ನು ಕೂಡ ಈ ಸಂದರ್ಭದಲ್ಲಿ ಹೇಳಿಕೆ ಹೆಚ್ಚಪಡ್ತಾ ಇದೆ. ಯಾಕೆಂತ ಹೇಳಿದ್ರೆ ಇವತ್ತು ಮಸೀದಿಯಲ್ಲಿ ಮಸೀದಿಯ ಮಹತ್ವ ತಿಳ್ಕೊಳ್ಳದಂತ ರೀತಿಯ ಪರಿಸ್ಥಿತಿ ಇವತ್ತು ಖಂಡಿತವಾಗಿ ನಮಗೆ ಇದೆ. ಮಸೀದಿಯ ಮಹತ್ವ ಏನು, ಅದಕ್ಕೆ ಯಾವ ರೀತಿಯಲ್ಲಿ ಗೌರವ ಕೊಡಬೇಕೆಂಬ ರೀತಿಯಲ್ಲಿ ನಾವು ಇವತ್ತು ಗಂಭೀರವಾಗಿ ಚಿಂತನೆ ಮಾಡಬೇಕಾದಂತ ಅವಶ್ಯಕತೆ ಇದೆ. ಇವತ್ತು ಒಂದು ಉದಾಹರಣೆ ನಾನು ಕೊಡ್ತಾ ಇದ್ದೇನೆ. ಇವತ್ತು ನನ್ನ ಮಸೀದಿ ಇವತ್ತು ಪರಿಯಲ್ ತರಗ ಜುಮಾ ಮಸೀದಿಯಲ್ಲಿ ಇವತ್ತು ನಾನು ಆ ಮಸೀದಿಗೆ ಹೋಗುವಂತ ಸಂದರ್ಭದಲ್ಲಿ ನನ್ನ ಕೆಲ ಯುವಕರು ಬಂದು ನನ್ನ ಹತ್ರ ಹೇಳಿದರು, ಮಾಳಿಗೆಯಲ್ಲಿ ಕೆಲವು ಜನರು ಇವತ್ತು ಈಗ ಕೂಡ ಮೊಬೈಲ್ ನೋಡ್ತಾ ಇದ್ದಾರೆ ಮಾತನ್ನು ಅವರು ನನ್ನ ಹತ್ರ ಹೇಳಿದರು. ನಾನೊಬ್ಬ ಜಮಾತಿನ ಒಬ್ಬ ಅಧ್ಯಕ್ಷನಾಗಿ ನಾನು ನೇರವಾಗಿ ಅಲ್ಲಿ ಹೋಗುವಂತ ಸಂದರ್ಭದಲ್ಲಿ ನನ್ನ ಕಣ್ಣಲ್ಲಿ ಕಂಡಂತ ವಿಚಾರ, ಇವತ್ತು ನನ್ನ ಕೆಲವು ಯುವಕರು, ಸಣ್ಣ ಪ್ರಾಯದವರೆಲ್ಲ ದೊಡ್ಡ ಪ್ರಾಯದವರೆಲ್ಲ ಒಂದು ಮಧ್ಯ ವಯಸ್ಸಿನ ಯುವಕರು ಮೊಬೈಲ್ ಅನ್ನು ವಾನ ಮಾಡಿ ಕುತುಬ ಪ್ರಾರಂಭ ಆಗಲಿಲ್ಲ, ಮೊಬೈಲ್ ಅನ್ನು ನೋಡುವಂತ ಪರಿಸ್ಥಿತಿ ಇವತ್ತು ನೋಡುವಂತ ಸಂದರ್ಭ ನಾನು ಇವತ್ತು ಕಂಡಿದ್ದೇನೆ. ನಾನು ಅವರಿಗೆ ಹೇಳಿದೆ ಮೊಬೈಲ್ ನೋಡ್ಲಿಕ್ಕೆ ಕೂಡ ಈ ಮಸೀದಿಯಲ್ಲಿ ಈ ಸಂದರ್ಭದಲ್ಲಿ ಇವತ್ತು ನೋಡುವುದು ಸರಿ ಎಂಬ ವಿಚಾರ ನಾವು ಇವತ್ತು ಹೇಳಿದಾಗ ಅವರು ಆಗ ಆ ಮೊಬೈಲ್ ಅನ್ನು ಆಫ್ ಮಾಡಿ ಇವತ್ತು ಸರಿಯಾಗಿ ಕೂತುಕೊಳ್ಳುವಂತ ಕೆಲಸ ಇವತ್ತು ಮಾಡಿದ್ರು. ಯಾಕೆ ಇದನ್ನು ಹೇಳ್ತಾ ಇದೆ ಅಂತ ಹೇಳಿದ್ರೆ ಇವತ್ತು ಜಮಾಯತ್ನ ಪದಾಧಿಕಾರಿಗಳಿಗೆ ಇವತ್ತು ಜವಾಬ್ದಾರಿ ಇದೆ, ಇವತ್ತು ಜಮಾತನ್ನು ಮುನ್ನಡೆಸುವಂತ ಕತಿ ಉಸ್ತಾದರಿಗೆ ಕೂಡ ಇವತ್ತು ಜವಾಬ್ದಾರಿ ಇದೆ. ನಮ್ಮ ಯುವಕರನ್ನು ಸರಿಯಾದ ದಾರಿಯಲ್ಲಿ ಮುನ್ನಡೆಸಬೇಕಾದಂತ ರೀತಿಯಲ್ಲಿ ಮಾರ್ಗದರ್ಶನ ಕೊಡುವಂತ ಕೆಲಸ ಇವತ್ತು ಖಂಡಿತ ಮಾಡಬೇಕಾದಂತ ಅವಶ್ಯಕತೆ ಇದೆ. ಬಹುಶಃ ಕೆಲವೊಂದು ಸಲ ಏನಾಗ್ತದೆ, ನನಗದು ಯಾಕೆ ಬೇಕು, ಅವ್ರು ಏನ್ ಬೇಕಾದ್ರೂ ಮಾಡಿಕೊಳ್ಳಿ ಎಂಬ ರೀತಿಯ ಮನೋಭಾವನೆ ಇರುವಂತ ಜಮಾಯತ್ ಕಮಿಟಿಯವರು ಕೂಡ ಇದ್ದಾರೆ. ಆದರೆ ಇವತ್ತು ಖಂಡಿತವಾಗಿ ಆಗ್ಬಾರ್ದೆ ಮಾತನ್ನು ಕೂಡ ಈ ಸಂದರ್ಭದಲ್ಲಿ ನಾನು ಹೇಳಿಕ್ಕೆ ಹೆಚ್ಚಪಡ್ತಾ ಇದ್ದೇನೆ. ಆದ್ದರಿಂದ ಇವತ್ತು ತಂಬು ತಡಕದಲ್ಲಿ ಒಂದು ಆಧುನಿಕ ವ್ಯವಸ್ಥೆಯಲ್ಲಿ ಮಸೀದಿ ಕಟ್ಟಿ ಇವತ್ತು ಉದ್ಘಾಟನೆ ಆಗಿದೆ. ಬಹುಶಃ ನಾನು ಅವರನ್ನು ಅಭಿನಂದಿಸ್ತಾ ಇದ್ದೇನೆ. ಯಾಕೆಂತೇಳಿದ್ರೆ ಇವತ್ತು ನಮ್ಮ ಮಸೀದಿ ವರ್ಷದಿಂದ ವರ್ಷಕ್ಕೆ ವಿಶೇಷವಾಗಿ ನಮ್ಮ ದಕ್ಷಿಣ ಕನ್ನಡ ಜಿಲ್ಲೆಯಲ್ಲಿ ಒಂದು ರೀತಿಯಲ್ಲಿ ಪೈಪೋಟಿ ಕೊಡುವಂತ ರೀತಿಯಲ್ಲಿ ಇವತ್ತು ಅಭಿವೃದ್ಧಿ ಆಗುವಂತ ಅವಕಾಶ ನಾವು ಕಾಣ್ತಾ ಇದ್ದೇವೆ. ಬಹಳಷ್ಟು ಹಳೆಯ ಮಸೀದಿ ಕಟ್ಟಲು ಇರುವಂತಹ ಸಂದರ್ಭದಲ್ಲಿ ಅದನ್ನು ಇವತ್ತು ನವೀಕೃತಗೊಂಡು ಎಲ್ಲರನ್ನು ಕೂಡ ಆಕರ್ಷಣೆ ಮಾಡುವಂತ ಎಲ್ಲ ಸಮುದಾಯದವರು ಕೂಡ ಹೋಗುವಾಗ ಒಂದು ನಿಮಿಷ ಕಣ್ಣೆತ್ತಿ ನೋಡುವಂತ ರೀತಿಯ ಮಸೀದಿ ಕಟ್ಟಲು ಖಂಡಿತ ಇವತ್ತು ಆಗ್ತಾ ಇದ್ದು ಅದು ಇವತ್ತು ಮುಸ್ಲಿಂ ಸಮುದಾಯಕ್ಕೆ ಅಭಿಮಾನ ತರುವಂತ ವಿಚಾರ, ನಾವೆಲ್ಲರೂ ಕೂಡ ಇವತ್ತು ಸಂತೋಷ ಪಡಬೇಕಾದಂತ ವಿಚಾರ ಎಂಬುದನ್ನು ಕೂಡ ನಾವು ಅರ್ಥ ಮಾಡಿಕೊಳ್ಳಬೇಕಾದಂತ ಒಂದು ಸಂದರ್ಭ. ಯಾಕೆ ಅಂತ ಹೇಳಿದ್ರೆ ಇವತ್ತು ಮಸೀದಿಯ ಬಗ್ಗೆ ಅಪಸ್ವರ ಮಾತಾಡೋರಿದ್ದಾರೆ, ಇವತ್ತು ಅಪನಂಬಿಕೆಗಳನ್ನು ಮಾತಾಡುವಂತ ಜನರು ಕೂಡ ಇದ್ದಾರೆ. ಇವತ್ತು ಮಸೀದಿಯಲ್ಲಿ ಇವತ್ತು ಹೇಳಬಾರದು ರಾಜಕೀಯ ಮಾತಾಡುವಂತ ವಿಚಾರ ಅಲ್ಲ, ಮಸೀದಿಯಲ್ಲಿ ಇವತ್ತು ರಾಜಕೀಯ ಉದ್ದೇಶಕ್ಕೋಸ್ಕರವೇ ಇವತ್ತು ಶಸ್ತ್ರಾಸ್ತ್ರಗಳನ್ನು ಇಡುವಂತ ರೀತಿಯ ಕೆಲಸಗಳಾಗ್ತದೆ ಎಂಬ ರೀತಿಯ ಆರೋಪಗಳು ಮಾಡುವಂತಹ ಪರಿಸರ ಆಗುತ್ತಿದ್ದೇವೆ. ಬಹುಶಃ ಅದಕ್ಕೆ ನಾವೆಲ್ಲರೂ ಕೂಡ ಸರಿಯಾದ ಉತ್ತರವನ್ನು ಕೊಡುವಂತ ಕೆಲಸ ಇವತ್ತು ಮಾಡಿದ್ದೇವೆ. ಯಾಕೆಂದ್ರೆ ಮಸೀದಿ ಅಂತ ಪವಿತ್ರವಾದಂತಹ ಒಂದು ರೀತಿಯ ಧಾರ್ಮಿಕ ಶ್ರದ್ಧಾ ಕೇಂದ್ರಗಳು ನಮ್ಮ ಸಮುದಾಯದ ಎಲ್ಲ ಧಾರ್ಮಿಕ ವಿಚಾರಗಳನ್ನು ನಡೆಸಿಕೊಂಡು ಹೋಗ್ಲಿಕ್ಕೆ ಇರುವಂತಹ ಈ ಒಂದು ಪವಿತ್ರವಾದಂತಹ ಮಸೀದಿಯ ಬಗ್ಗೆ ಆ ರೀತಿಯ ಮಾತಾಡುವಂತ ಯಾರಿದ್ರು ಕೂಡ ಅದಕ್ಕೆ ಧೈರ್ಯವಾಗಿ ಇವತ್ತು ಉತ್ತರ ಕೊಡುವಂತ ಕೆಲಸವನ್ನು ನಾವು ಖಂಡಿತವಾಗಿ
ಸಂಪೂರ್ಣವಾಗಿ ಇವತ್ತು ಮಾಡಬೇಕಾಗಿದೆ. ನನಗೆ ಯಾಕೆ ಬೇಕು, ನಾನು ಮಾತಾಡುವುದಿಲ್ಲ ಎಂಬ ರೀತಿಯ ನಾವು ಆ ರೀತಿ ಮಾತಾಡ್ತಾ ಹೋದರೆ ಖಂಡಿತವಾಗಿ ಅವರು ನಾಳೆ ಇದಕ್ಕಿಂತ ಹೆಚ್ಚಿನ ರೀತಿ ಆರೋಪ ಮಾಡುವಂತಹ ಸಂದರ್ಭ ಬರ್ತಾ ಇದೆ. ಆ ಸಂದರ್ಭದಲ್ಲಿ ಧೈರ್ಯವಾಗಿ ಸರ್ವಶಕ್ತನ ಅಲ್ಲಾಹುವಿನ ಅನುಗ್ರಹದಿಂದ ನಾವು ಅದನ್ನು ಎದುರಿಸುವಂತಹ ಅದಕ್ಕೆ ಎದುರು ಮಾತಾಡುವಂತಹ ಕೆಲಸ ಖಂಡಿತವಾಗಿ ಮಾತಾಡಬೇಕಂತ ಅವಶ್ಯಕತೆ ಇದೆ. ನಮ್ಮ ಆಧ್ಯಾತ್ಮಿಕ ನಾಯಕರ ಆಶೀರ್ವಾದ ನಾವು ಇರುವಂತಹ ಸಂದರ್ಭದಲ್ಲಿ ನಾವು ಅದಕ್ಕೆ ಯಾವುದೇ ರೀತಿಯಲ್ಲಿ ಹಿಂದೆ ಹೋಗಬಾರದು, ಆ ರೀತಿಯಲ್ಲಿ ಮುಂದೆ ಹೋಗಬೇಕಂತ ಅವಶ್ಯಕತೆ ಮಾತನ್ನು ಕೂಡ ಈ ಸಂದರ್ಭದಲ್ಲಿ ಹೇಳಿಕೆ ಬರ್ತಾ ಇದ್ರೆ ಬಹುಶಃ ಬಮ್ರಾಳ ಉಸ್ತಾದ್ರವರು ನಮ್ಮ ತಂಗಲರವರು ಮತ್ತೊಂದು ವಿಚಾರ ಪ್ರಸ್ತಾಪ ಮಾಡಿದ್ರು. ಜಮಾತ್ ಕಮಿಟಿ ಹೇಗಿರಬೇಕು, ಜಮಾತ್ ಕಮಿಟಿ ಕರ್ತವ್ಯವೇನು, ಜಮಾತ್ ರೀತಿ ಯಾವ ರೀತಿಯಲ್ಲಿ ಇವತ್ತು ವಿಚಾರ ಇರಬೇಕೆಂಬ ರೀತಿಯನ್ನು ಕೂಡ ಅವರು ಮಾತಾಡಿದ್ದಾರೆ. ಅದಕ್ಕೆ ನಾವು ಇವತ್ತು ಒಪ್ಪಿಕೊಳ್ಬೇಕಾದಂತ ವಿಚಾರ, ಯಾಕೆಂದರೆ ಜಮಾತ್ ಕಮಿಟಿ ಅಂತ ಹೇಳಿದ್ರೆ ಅದೊಂದು ಬಲಿಷ್ಠವಾದಂತ ಜಮಾತ್ ಕಮಿಟಿ ಆಗಿರಬೇಕು. ಜಮಾತಿನ ಆಗುಹೋಗಳನ್ನು ಅದರ ವಿಚಾರಗಳನ್ನು ಅರ್ಥ ಮಾಡಿಕೊಂಡು ಅದಕ್ಕೆ ಪರಿಹಾರ ಕಂಡುಕೊಳ್ಳುವಂತ ಜಮಾತ್ ಕಮಿಟಿ ಖಂಡಿತವಾಗಿರಬೇಕಾಗಿದೆ. ಕೇವಲ ಇವತ್ತು ನಮ್ಮ ಜಮಾತಿಗೆ ಸಂಬಂಧಪಟ್ಟಂತ ಯಾರು ಸದಸ್ಯರಲ್ಲಿದ್ದಾರೆ ಅವರ ವಂತಿಕೆಯನ್ನು ತೆಗೊಂಡು ನಮ್ಮ ಉಸ್ತಾದ್ರವರಿಗೆ ಕೇವಲ ಸಂಬಳ ಕೊಡುವಂತ ರೀತಿಯ ಜಮಾತ್ ಕಮಿಟಿ ಆಗಿರಬಾರದು. ಅದು ಬಲಿಷ್ಠವಾಗಿರಬೇಕು. ಜಮಾತಿನ ಒಗ್ಗಟ್ಟನ್ನು ಕಾಪಾಡುವಂತ ರೀತಿಯಲ್ಲಿ ಪ್ರಬುದ್ಧವಾದಂತ ಸಮರ್ಥವಾದಂತ ನಾಯಕತ್ವ ಕೊಡುವಂತ ಜಮಾತ್ ಕಮಿಟಿ ಖಂಡಿತವಾಗಿ ಆಗಿರಬೇಕೆ ಮಾತನ್ನು ಕೂಡ ಈ ಸಂದರ್ಭದಲ್ಲಿ ನಾನು ಹೇಳಲಿಕ್ಕೆ ಇಚ್ಛೆಪಡ್ತಾ ಇದ್ದೇನೆ. ಇವತ್ತು ನಮ್ಮ ಸಮುದಾಯದ ವ್ಯವಸ್ಥೆ ಎಲ್ಲಿ ಹೋಗಿದೆ ಅಂತ ಹೇಳಿದ್ರೆ ಇವತ್ತು ಶುಕ್ರವಾರ ನಮಾಜಿಗೆ ಕೂಡ ಇವತ್ತು ಕೆಲವೊಂದು ಸಂದರ್ಭದಲ್ಲಿ ನಮ್ಮಲ್ಲಿರುವಂತಹ ಭಿನ್ನಾಭಿಪ್ರಾಯಗಳು ಅದು ಇವತ್ತು ಎಷ್ಟು ಎತ್ತರ ಕೋರುವಂತ ವಿಚಾರ ಆಗಿದೆ ಅಂತ ಹೇಳಿದ್ರೆ ಕೆಲವೊಂದು ಸಂದರ್ಭದಲ್ಲಿ ಪೊಲೀಸರನ್ನು ಇಟ್ಟುಕೊಂಡು ಜಮಾತ್ ನಡೆಸುವಂತ ರೀತಿಯ ಪರಿಸ್ಥಿತಿಗೆ ನಮ್ಮ ಜಮಾತ್ ಬಂದೆ ಅಂತ ಹೇಳಿದ್ರೆ ನಾವು ಇವತ್ತು ಕಠಿಣವಾಗಿ ಇದರ ಬಗ್ಗೆ ನಾವು ಆಲೋಚನೆ ಮಾಡಬೇಕಾದಂತ ವಿಚಾರ. ನಮ್ಮ ಜಮಾತ್ ಕಮಿಟಿ ರಚನೆ ಆಗುವಂತ ಸಂದರ್ಭದಲ್ಲಿ ಕೂಡ ನಮ್ಮಲ್ಲಿರುವಂತಹ ಭಿನ್ನಾಭಿಪ್ರಾಯಗಳು ಎಲ್ಲರಿಗೆ ಮುಟ್ಟದೆ ಅಂತ ಹೇಳಿದ್ರೆ ಇವತ್ತು ವಕ್ಫಿನವರು ಬಂದು ಜಮಾತ್ ಕಮಿಟಿಯ ಸಭೆಯನ್ನು ಮಾಡುವಂತ ಅಥವಾ ಪೊಲೀಸರು ಬಂದು ಜಮಾತಿನ ಸಭೆ ಮಾಡುವಂತಹ ಪರಿಸ್ಥಿತಿಗೆ ನಮ್ಮ ಇವತ್ತು ಸಮುದಾಯ ಬಂದಿದೆ. ಇದಕ್ಕೆ ನಾವು ಎಚ್ಚರ ವಹಿಸಿಕೊಳ್ಬೇಕಂತ ಅವಶ್ಯಕತೆ ಇದೆ. ನಮ್ಮಲ್ಲಿ ಒಗ್ಗಟ್ಟು ಪ್ರದರ್ಶನ ಇವತ್ತು ಮಾಡಬೇಕಾಗಿದೆ. ನಮ್ಮ ಒಗ್ಗಟ್ಟಿನ ಕೊರತೆಯಿಂದಾಗಿ ಮತ್ತೊಂದು ಸಮುದಾಯದವರಿಗೆ ನಮಗೆ ಅವಹೇಳನ ಮಾಡುವಂತ ಅಪಸರ ಮಾಡುವಂತ ರೀತಿಯಲ್ಲಿ ಖಂಡಿತವಾಗಿ ನಮ್ಮ ಜಮಾಯತ್ ಕಮಿಟಿಯವರು ನಮ್ಮ ಸಮುದಾಯ ಹೋಗಬಾರದು ಎಂಬ ಮಾತನ್ನು ಕೂಡ ಈ ಸಂದರ್ಭದಲ್ಲಿ ಹೇಳಿಕೆ ಪಡ್ತಾ ಇದ್ದಾರೆ. ಕಳೆದ ಕೆಲವು ದಿನಗಳ ಹಿಂದೆ ನಾವು ತಿಳ್ಕೊಂಡಂತ ವಿಚಾರ, ನಮ್ಮ ಜಿಲ್ಲೆಯಲ್ಲೆಲ್ಲ ಕೇರಳದ ಒಂದು ಪ್ರದೇಶದಲ್ಲಿ ಒಬ್ಬ ಉಸ್ತಾದ್ರವರು ಅವರು ಬೇಕೋ ಬೇಡುವ ಎಂಬ ರೀತಿಯಲ್ಲಿ ಅವ್ರನ್ನ ಬಿಡಬೇಕೋ ಅಥವಾ ಇಟ್ಟುಕೊಳ್ಬೇಕೆಂಬ ರೀತಿಯಲ್ಲಿ ಇವತ್ತು ಮತದಾನ ಮಾಡುವಂತಹ ಪರಿಸ್ಥಿತಿಗೆ ನಮ್ಮ ಇವತ್ತು ಸಮುದಾಯ ಬಂದಿದೆ ಅಂತ ಹೇಳಿದ್ರೆ ಅದು ಜಮಾಯತ್ ಕಮಿಟಿಯ ವೈಫಲ್ಯತೆ, ಅದು ಜಮಾಯತ್ ಕಮಿಟಿಯ ವೈಫಲ್ಯತೆ ಎಂಬುದನ್ನು ನಾನು ಈ ಸಂದರ್ಭದಲ್ಲಿ ನೇರವಾಗಿ ಹೇಳಲಿಕ್ಕೆ ಬರ್ತಾ ಇದ್ದಾರೆ. ಆದ್ದರಿಂದ ನಾವೆಲ್ಲರೂ ಕೂಡ ಒಗ್ಗಟ್ಟನ್ನು ಪ್ರದರ್ಶನ ಮಾಡುವಂತ ರೀತಿಯ ಕೆಲಸ ಇವತ್ತು ಮಾಡಬೇಕು. ಯಾಕೆ ಅಂತ ಹೇಳಿದ್ರೆ ನಮ್ಮ ಸಮುದಾಯದ ನಮ್ಮ ಸಮಾಜದಲ್ಲಿ ನಮ್ಮ ಬಗ್ಗೆ ಬೇರೆ ರೀತಿ ಆರೋಪ ಮಾಡುವಂತಹ ಸಂದರ್ಭ ಇರುವ ಪರಿಸ್ಥಿತಿಯಲ್ಲಿ ಇವತ್ತು ನಮ್ಮ ದೇಶ ಪ್ರೇಮದ ಬಗ್ಗೆ ಮಾತಾಡುವಂತಹ ಸಂದರ್ಭದಲ್ಲಿ ನಮ್ಮ ಮಸೀದಿ ಬಗ್ಗೆ ಮಾತಾಡುವಂತಹ ಸಂದರ್ಭದಲ್ಲಿ ಅದನ್ನು ಎದುರಿಸುವಂತ ರೀತಿಯಲ್ಲಿ ನಾವು ಇವತ್ತು ಒಗ್ಗಟ್ಟನ್ನು ಪ್ರದರ್ಶನ ಮಾಡುವಂತ ಕೆಲಸವನ್ನು ಮಾಡದೆ ಹೋದರೆ ಮತ್ತೊಬ್ಬರಿಗೆ ನಾವು ಅವಕಾಶ ಮಾಡಿಕೊಡುವಂತ ವಿಚಾರಗಳಾಗ್ತದೆ. ನಮ್ಮ ಮಸೀದಿಯ ವಿಚಾರದಲ್ಲಿ ನಮ್ಮ ಧಾರ್ಮಿಕ ಕಾರ್ಯಕ್ರಮಗಳಲ್ಲಿ ಮತ್ತೊಂದು ಸಮುದಾಯದವರು ಅಥವಾ ವಿಶೇಷವಾಗಿ ಕೋಮುವಾದಿಗಳು ಅದಕ್ಕೆ ಯಾವುದೇ ರೀತಿಯಲ್ಲಿ ಮಾತಾಡದಂತ ರೀತಿಯಲ್ಲಿ ಧೈರ್ಯವಾಗಿ ನಾವು ಮುಂದೆ ಹೋಗಬೇಕಾದಂತಹ ಆ ರೀತಿಯ ಕೆಲಸ ಕಾರ್ಯಗಳನ್ನು ಖಂಡಿತವಾಗಿ ನಾವು ಮಾಡಬೇಕಾದಂತ ಅವಶ್ಯಕತೆ ಇದೆ. ಅದಕ್ಕೆ ಯಾವುದೇ ರೀತಿಯಲ್ಲಿ ನಾವು ಹಿಂದೆ ಹೋಗಬಾರದು. ನಾವು ಹಿಂದೆ ಹೋದಾಗ ಅವರು ಮುಂದೆ ಬರುವಂತಹ ಕೆಲಸಗಳಾಗ್ತದೆ. ಆದ್ದರಿಂದ ನಮ್ಮ ಆಧ್ಯಾತ್ಮಿಕ ನಾಯಕರುಗಳ ತಂಗಲ್ರವರ ಇದು ನಮ್ಮ ಗೌರವಾನ್ವಿತ ಉಸ್ತಾದ್ರವರ ಆಶೀರ್ವಾದವನ್ನು ಪಡ್ಕೊಂಡು ಅವರ ಸಹಕಾರವನ್ನು ಪಡ್ಕೊಂಡು ಎಲ್ಲ ಜಮಾಯತ್ನಲ್ಲಿ ಎಲ್ಲ ಜಮಾಯತ್ ಕಮಿಟಿಯವರು ಒಗ್ಗಟ್ಟನ್ನು ಪ್ರದರ್ಶನ ಮಾಡಿದ್ರ ಮುಖಾಂತರ ಯಾವ ಸಂದರ್ಭದಲ್ಲಿ ಕೂಡ ಯಾರಿಗೂ ಕೂಡ ಇವತ್ತು ನಮ್ಮ ಬಗ್ಗೆ ಮಾತಾಡುವಂತ ರೀತಿ ಅವಕಾಶ ಮಾಡಿಕೊಡಬಾರದು. ಗಟ್ಟಿ ಧ್ವನಿಯಿಂದ ಸಮರ್ಥವಾಗಿ ನಾವು ಇದೆಲ್ಲವನ್ನು ಕೂಡ ಎದುರಿಸುವಂತ ಕೆಲಸ ಇವತ್ತು ಮಾಡಬೇಕೆಂಬ ಮಾತನ್ನು ಈ ಸಂದರ್ಭದಲ್ಲಿ ಹೇಳುತ್ತಾ ಇವತ್ತು ತಂಬು ತಡಕದ ಈ ಒಂದು ಪರಿಸರದಲ್ಲಿ ಒಂದು ಗ್ರಾಮೀಣ ಪ್ರದೇಶದಲ್ಲಿ ಬಹಳಷ್ಟು ಶ್ರೀಮಂತಿಕೆ ಇಲ್ಲದಂತ ಈ ಒಂದು ಜಮಾಯತ್ನಲ್ಲಿ ನಾವು ಕೂಡ ಇವತ್ತೊಂದು ಮಸೀದಿ ಕಟ್ಟಡವನ್ನು ಮಾಡಬೇಕು, ಅದು ಆಕರ್ಷಕವಾಗಿರಬೇಕೆಂಬ ರೀತಿಯಲ್ಲಿ ಇವತ್ತು ಮಸೀದಿ ಅಧ್ಯಕ್ಷರಾದಂತಹ ನಮ್ಮ ರಫೀಕ್ ಆಜಿ ಅವರು, ಆಸಿಫ್ ರವರು, ಅಲಿ ಆಜಾರ್ ಅವರು ಎಲ್ಲರೂ ಕೂಡ ಒಗ್ಗಟ್ಟಿನಿಂದ ಕೆಲಸವನ್ನು ಮಾಡಿದ್ದಾರೆ. ಅವರಿಗೆ ಮತ್ತೊಮ್ಮೆ ನಾನು ಅಭಿನಂದನೆ ಸಲ್ಲಿಸುತ್ತಾ ಈ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಭಾಗವಹಿಸಲು ಮಾತಾಡಲಿಕ್ಕೆ ಅವಕಾಶ ಮಾಡಿಕೊಟ್ಟಂತ ಎಲ್ಲ ಈ ಜಮಾಯತ್ ಕಮಿಟಿ ಅಧ್ಯಕ್ಷರಿಗೆ ಸದಸ್ಯರಿಗೆ ನನ್ನ ಅತ್ಯಂತ ಗೌರವದ ಅಭಿನಂದನೆ ಸಲ್ಲಿಸುತ್ತಾ ಮಾತನ್ನು ಮುಗಿಸ್ತಾ ಇದ್ದಾರೆ. ಜಯ ಹಿಂದ್. ಬದ್ರಿಯಾ
ಜುಮಾ ಮಸೀದಿ ತಂಬುತ್ತಡ್ಕ ಇದರ ಈ ಒಂದು ನವೀಕೃತ ಮಸೀದಿಯ ಉದ್ಘಾಟನಾ ಸಮಾರಂಭದ ಈ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಭಾಗವಹಿಸುತ್ತಿರುವಂತಹ ನಮ್ಮೆಲ್ಲ ಆತ್ಮೀಯ ಬಂಧುಗಳೇ, ಅಸ್ಸಲಾಮು ಅಲೈಕುಮ್ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತು. ಈ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಇದರ ನೇತೃತ್ವವನ್ನು ವಹಿಸಿಕೊಂಡಂತಹ ಗೌರವಾನ್ವಿತ ಸೈಯದ್ ಕುಟುಂಬದ ಅಗ್ರಗಣ್ಯ ಯುವ ನಾಯಕ, ನಮ್ಮೆಲ್ಲರ ಮಾರ್ಗದರ್ಶಕರು, ಕೊಂಬೋಲ್ ತರವಾಟಿನ ಅತ್ಯುನ್ನತ ಸಾಧಕ ಗೌರವಾನ್ವಿತ ಮುಖ್ತಾರ್ ತಂಗಳ್ರವರೇ, ಈಗಾಗಲೇ ನಮ್ಮೆಲ್ಲರನ್ನ ಉದ್ದೇಶಿಸಿ ಮಾತಾಡಿದಂಥ ನಮ್ಮೆಲ್ಲರ ನಾಯಕರು ಗೌರವಾನ್ವಿತರು ಆದಂಥ ಎಂ ಎಸ್ ಮೊಹಮ್ಮದ್ರವರೇ, ವೇದಿಕೆಯಲ್ಲಿರುವಂಥ ಎಲ್ಲ ಗೌರವಾನ್ವಿತರೇ, ಈ ಮಸೀದಿಯ ಗೌರವಾನ್ವಿತ ಅಧ್ಯಕ್ಷರಾದಂಥ ರಫೀಕ್ ಹಾಜಿ ಅವರೇ, ಹಾಗೆಯೇ ಎಲ್ಲ ಪದಾಧಿಕಾರಿಗಳೇ ಮತ್ತು ಬಂಧುಗಳು, ಇಲ್ಲಿ ಹೆಚ್ಚು ಮಾತಾಡುವ ಸಮಯಗಳಲ್ಲ, ಆದರೆ ಒಂದು ಈ ಭಾಗದಲ್ಲಿ ಅತ್ಯುನ್ನತವಾದಂಥ ಒಂದು ಅತ್ಯುಜ್ವಲವಾದಂಥ ಒಂದು ಅಲ್ಲಾಹುವಿನ ಭವನವನ್ನು ನಿರ್ಮಾಣ ಮಾಡಿದಂಥ ತಮಗೆ, ಅದಕ್ಕೆ ಸಹಕಾರ ನೀಡಿದಂಥ ಎಲ್ಲರಿಗೆ ನಾನು ಅತ್ಯಂತ ಪ್ರೀತಿಪೂರ್ವಕ ಅಭಿನಂದನೆಯನ್ನು ಸಲ್ಲಿಸ್ತೇನೆ. ಆತ್ಮೀಯರೇ, ಅದಷ್ಟು ಸುಲಭದ ಕೆಲಸಗಳಲ್ಲ. ನಾವು ಮಾತಾಡಬಹುದು, ಎಂ ಎಸ್ ಮೊಹಮ್ಮದ್ರು ಪುಣಚ ಪರ್ಯಾಲ್ ತಡ್ಕದ ಒಂದು ಜಮಾತಿನ ಅಧ್ಯಕ್ಷರಾಗಿ ಅಲ್ಲಿ ಆ ಮಸೀದಿಯ ನವೀಕರಣದ ಎಲ್ಲ ಕಷ್ಟ ಸುಖ ನೋವುಗಳವರಿಗೆ ಗೊತ್ತಿದೆ. ಒಂದು ಮಸೀದಿಯ ನಿರ್ಮಾಣ ಮತ್ತು ಪುನರ್ನಿರ್ಮಾಣ ಹೇಗೆ ಆಗಲಿಕ್ಕೆ ಸಾಧ್ಯ ಆಗ್ತದೆ ಅಂತ. ಇವತ್ತು ನಾನಾದರೂ ಪಮ್ಮಲ ಜಮಾತಿನ ಒಬ್ಬ ಅಧ್ಯಕ್ಷನಾಗಿ ಒಂದು ಕಳೆದ 2 ವರ್ಷಗಳಲ್ಲಿ ಒಂದು ದೊಡ್ಡ ಸುಮಾರು 80 ಅಡಿ ಎತ್ತರದ ಒಂದು ಮಿನಾರ, ಈಗಾಗಲೇ ಪ್ರಸ್ತುತ ಒಂದು ದೊಡ್ಡ ಗುಂಬಸ್ ಮತ್ತು ಸಣ್ಣ ಗುಂಬಸ್ಗಳು, ಒಂದು ಅದಕ್ಕೂ ಕೂಡ ಒಂದು 25-50 ಲಕ್ಷದ ಒಂದು ದೊಡ್ಡ ಇದರಲ್ಲಿ ಅದನ್ನು ಮಾಡತಕ್ಕಂಥ ಒಂದು ಅವಕಾಶಗಳಾಗಿದೆ. ಪೂರ್ಣ ಆಗಲಿಲ್ಲ ಇನ್ನೂ ಕೂಡ. ಆದರೆ ಇದನ್ನು ಮಾಡುವಂಥ ಸಂದರ್ಭಗಳಲ್ಲಿ ನಮಗೆ ಎದುರಾದಂಥ ಸಮಸ್ಯೆಗಳು ಏನು ಎದುರಿಲ್ಲ. ನಾವೆಲ್ಲ ಈ ಭಾಗದಲ್ಲಿ ಇರ್ತಕ್ಕಂಥ ಎಲ್ಲ ಆರ್ಥಿಕವಾಗಿ ಬಹಳ ಕಡಿಮೆ ಇರತಕ್ಕಂಥ, ಆರ್ಥಿಕ ಸಂಪನ್ಮೂಲ ಕಡಿಮೆ ಇರತಕ್ಕಂಥ ಒಂದು ಸಮಾಜ ನಮ್ಮದು. ನಾವೆಲ್ಲ ಇದನ್ನು ಮಾಡಬೇಕಾಗಲಿಕ್ಕೆ ಒಂದು ಸಾಧ್ಯತೆ ಅಂತ ಹೇಳಿದರೆ, ಒಂದು ಗೌರವಾನ್ವಿತವಾದಂಥ ಒಂದು ತಂಗಳ್ರವರ ಅವರ ಆ ಕುಟುಂಬ ಮತ್ತು ಅವರ ಆಶೀರ್ವಾದದ ಫಲಗಳು ಅಂತ ನಾನು ಭಾವಿಸ್ತೇನೆ. ಇವತ್ತು ನೀವು ಇನ್ನು ಇತರದ ಸಮುದಾಯಗಳ ಬಗ್ಗೆ ನಾವು ಯಾವುದೇ ಇದರ ಆರೋಪಗಳಲ್ಲ, ಇಲ್ಲಿ ಬಾಕಿ ಉಳಿದ ಧಾರ್ಮಿಕ ದತ್ತಿ ಇಲಾಖೆಗಳು ಎನ್ನುವಂಥ ಒಂದು ಸರ್ಕಾರದ ಭಾಗಗಳಲ್ಲಿ ಎಂ ಎಸ್ ಮೊಹಮ್ಮದ್ರವರು ಕೂಡ ಮಾತಾಡ್ತಾ ಇದರ ಬಗ್ಗೆ. ಈ ಸರ್ಕಾರದಲ್ಲಿ ಧಾರ್ಮಿಕ ದತ್ತಿ ಇಲಾಖೆಗಳಿದೆ, ವಕ್ಫ್ ಇದೆ, ಆದರೆ ಇವತ್ತು ಯಾವುದೇ ಒಂದು ಇತರ ಧರ್ಮದ ಒಂದು ಧಾರ್ಮಿಕ ಮಂದಿರಗಳಿಗೆ ಧಾರ್ಮಿಕ ದತ್ತಿ ಇಲಾಖೆಯಿಂದ ಸಿಗ್ತಕ್ಕಂಥ ಒಂದು ಸಹಕಾರ ವಕ್ಫ್ ಮೂಲಕ ಇವತ್ತು ನಮಗೆ ಸಿಗ್ತಾ ಇಲ್ಲ. ಇವತ್ತು ನಮ್ಮ ಜನಪ್ರತಿನಿಧಿಗಳು ಇರ್ಬೋದು ಅಥವಾ ಬೇರೆ ಬೇರೆ ರೀತಿಯಲ್ಲಿ ಇರ್ತಕ್ಕಂಥ ಒಂದು ಸಹಕಾರಗಳು ನಮ್ಗೆ ಸಿಗ್ತಾ ಇಲ್ಲ. ಇವತ್ತು ನಾವು ಒಂದು ಕಡೆ ಚರ್ಚೆ ಮಾಡ್ತಕ್ಕಂಥದ್ದು ನಮ್ಮ ಮಾಧ್ಯಮದಲ್ಲಿ ನಾವು ನೋಡ್ತಾ ಇದ್ದೇವೆ, 2,000 ಕೋಟಿ ರೂಪಾಯಿಯ ಸ್ಕ್ಯಾಮ್ ವಕ್ಫ್ ಆದರಣೀಯ ತಂಗಲ್ ಕರೆಯುವುದು ನೋಡಿ ಏನು. ಇವತ್ತು ಇಲ್ಲಿ 25-50 ಲಕ್ಷದ ಒಂದು ವ್ಯವಸ್ಥೆಗೆ ನಾವು ಬೇರೆ ಬೇರೆ ರೀತಿಯಲ್ಲಿ ಕೈ ಚಾಚ್ತಾ ಇದ್ದೇವೆ, ಅಲ್ಲಿ 2,000 ಕೋಟಿಯ ಸ್ಕ್ಯಾಮ್ಗಳು ಅಂತ. ನಾವು ನಮ್ಮನ್ನ ನಮ್ಮ ಬೆನ್ನ ಹೊಡೆಯುವಂಥದ್ದಲ್ಲ. ಈ ದೃಷ್ಟಿಯಲ್ಲಿ ಇವತ್ತು ನಮ್ಮ ಸಮಾಜ ಮತ್ತು ಸಮುದಾಯ ಆ ಮಹಲ್ಲುಗಳು ಇವತ್ತು ಸ್ವಲ್ಪ ಮುಂದೆ ಬರಬೇಕು. ಸ್ವಲ್ಪ ನಾವು ಇವತ್ತು ಏನು ಒದೆ ತಿಂದು ತಿಂದು ಕೆಳಗೆ ಬಂದಿದ್ದೇವೆ. ನಾವು ಇವತ್ತು ಎಂ ಎಸ್ ರವರು ಹೇಳಿದರು ಇಂತಹ ಸುಂದರ ಭವನದಲ್ಲಿ ಇದರ ಒಳಗೆ ಏನಿದೆ ಅಂತ. ನಾನು ಅದರ ಹಿಂದಿನ ಕಾಲಘಟ್ಟ ಇದರ ಬಗ್ಗೆ ಮಾತಾಡ್ತಾ ಇಲ್ಲ. ಅದು ಏನೇ ಇರಲಿ, ಇವತ್ತು ನಾವು ಕೂಡ ಇವತ್ತು ವಿಶೇಷವಾಗಿ ನಮ್ಮ ಕ್ಷೇತ್ರದ ಸನ್ಮಾನ್ಯ ಶಾಸಕರಾದಂಥ ಅಶೋಕ್ ಕುಮಾರ್ ರೈ ಅವರು ಅತ್ಯಂತ ಒಬ್ಬ ಒಳ್ಳೆಯ ವೇಗದಲ್ಲಿ ಕೆಲಸ ಮಾಡ್ತಕ್ಕಂಥ ಒಬ್ಬ ಸಾಧಕ. ಮೊನ್ನೆ ಆಸೀಫಾಜಿ ಅವರು ಮಾತಾಡ್ತಿದ್ರು ರಫೀಕ್ ಬಂದಾಗ, ಇವತ್ತು ಏನು ನಮಗೆ ಅದು ಶಾಸಕರ ಪ್ರದೇಶಾಭಿವೃದ್ಧಿ ನಿಧಿ ಅಥವಾ ಇನ್ನುಳಿದ ಇವತ್ತು ಸಹಕಾರಗಳು ಇವತ್ತು ನಮ್ಮ ಶಾಸಕರ ಫಂಡಿಗೆ ಬಂದಾಗ ಅದರಿಂದ ಕೂಡ ನಮ್ಮ ಮಸೀದಿ ಇವತ್ತು ಮದರಸೆಗಳಿಗೆ ಸಹಕಾರವನ್ನು ಕೊಡ್ತಕ್ಕಂಥ ಕೆಲಸಗಳಾಗಬೇಕು ಅಂತ. ನಾವು ಬರೇ ವಕ್ಫನ್ನು ನಂಬತಕ್ಕಂಥದ್ದಲ್ಲ. ಇವತ್ತು ಆ ದೃಷ್ಟಿಯಲ್ಲಿ ಆ ಫಂಡ್ಸ್ ಇವತ್ತು ಇನ್ನುಳಿದ ಧಾರ್ಮಿಕ ಕೇಂದ್ರಗಳಿಗೆ ಹೋಗ್ತದೆ. ಆ ದೃಷ್ಟಿಯಲ್ಲಿ ಎಂ ಎಸ್ ರವರು ಇದ್ದೇವೆ, ನಾವು ಇದ್ದೇವೆ. ಖಂಡಿತವಾಗಿಯೂ ಮಾನ್ಯ ಶಾಸಕರ ಜೊತೆಗೂಡಿ ಶಾಸಕರಲ್ಲಿ ಕೂಡ ಇವತ್ತು ನಮ್ಮ ಈ ಕ್ಷೇತ್ರದಲ್ಲಿರ್ತಕ್ಕಂಥ ನಮ್ಮ ಪ್ರಾರ್ಥನಾಲಯಗಳು ಇದು ಉಳಿಬೇಕು ಅಂತ. ಮುಂದಿನ ಒಂದು ಸಮಾಜಕ್ಕೆ ಇವತ್ತು ಉಳಿಬೇಕು. ಅಮರಾಣ ಉಸ್ತಾದ್ರವರು ಬಹಳ ಸೊಗಸಾಗಿ ಹೇಳಿದರು, ನಮ್ಮ ಯುವ ಶಕ್ತಿ ಯುವ ತಲೆಮುರುಗಳು ಅಂತ. ಇವತ್ತು ಇದೆಲ್ಲ ಬಹಳ ಚೆಂದ ಆಗ್ತದೆ, ಎಸಿ ಆಗ್ತದೆ, ಎಲ್ಲವೂ ಆಗ್ತದೆ. ಬಟ್ ನಮ್ಮ ಯುವ ಸ್ನೇಹಿತರುಗಳು ಇವರು ಒಂದು ತಲೆಮಾರು ಮುಗ್ದ ಮೇಲೆ
ಒಂದು 60-65 ವರ್ಷ 70 ವರ್ಷದ ಹಿರಿಯರು ಮುಗ್ದ ಮೇಲೆ ಇದು ಬಹಳ ಕಷ್ಟ ಇದೆ. ಸಮುದಾಯದಲ್ಲಿರ್ತಕ್ಕಂಥ ನಮ್ಮ ಇವತ್ತು ಏನು ಸೈಯದನ್ಮಾರ್ ನಮ್ಮ ಸಮುದಾಯದಲ್ಲಿರ್ತಕ್ಕಂಥ ಸಮಾಜದಲ್ಲಿರ್ತಕ್ಕಂಥ ಅಲ್ಲಿಮಿಂಗ್ ಒಂದು ವಿಶೇಷವಾದ ಕಾರ್ಯಕ್ರಮಗಳು ಇವತ್ತು ಜೋಡಣೆ ಮಾಡತಕ್ಕಂಥ ಅನಿವಾರ್ಯತೆ ಇದೆ. ನೀವು ಭವ್ಯವಾದ ಮಂದಿರಗಳನ್ನು ಸೃಷ್ಟಿ ಮಾಡಬಹುದು, ಮಸೀದಿ ಮಿನಾರಗಳನ್ನು ಗುಂಬಜ್ಗಳನ್ನು ಸೃಷ್ಟಿ ಮಾಡಬಹುದು, ಅಲ್ಲಿ ಏನು ಆಗ್ಬೇಕದ ಆಗ್ತಾ ಇಲ್ಲ. ಮೊನ್ನೆ ಏನು ಹೇಳಿದ್ರು ಉಸ್ತಾದ್ರು ಬಹಳ ಚೆನ್ನಾಗಿ, ಎಲ್ಲಿಯೋ ಕ್ರಿಕೆಟ್ ಮ್ಯಾಚು ಅಥವಾ ಕಬಡ್ಡಿ ಮ್ಯಾಚ್ ಅಲ್ಲಿ ತೊಂದರೆಗಳಾದಾಗ ಅದರ ಪರಿಹಾರಗಳು ಆ ಜುಮಾಕ್ ಬೆರ್ನಲ್ಲ ಒನೋಕ ಅಂತ, ಬೇರೆ ಸಿಗುವುದಿಲ್ಲ, ಬಂದಂಗ ಈ ಜುಮಾಕ್. ಇಲ್ಲೇ ಹತ್ತಿರದ ಒಂದು ಮಸೀದಿಯಲ್ಲಿ ಈಗ ಒಂದು 15-20 ದಿನ ಮೊದಲು ಪೊಲೀಸಿನ ಒಂದು ದೂರ ಬೇಡ, ಪೊಲೀಸಿನ ಭದ್ರತೆಯಲ್ಲಿ ಜುಮಾ ಆಗಿದೆ. ನಾವು ಎಲ್ಲಿ ತಲುಪ್ತಾ ಇದ್ದೇವೆ, ಏನೇ ಇರಲಿ ಅದೆಲ್ಲವೂ ಕೂಡ ಬೇರೆ ಬೇರೆಗಳ ಮಾದರಿಗಳು ನಮಗೆ ಬೇಡ. ತಂಬುತ್ತಡಕದ ದೊಡ್ಡ ಭವ್ಯ ಇತಿಹಾಸಗಳಿದೆ. ಇವತ್ತು ಇಲ್ಲಿರ್ತಕ್ಕಂಥ ಪ್ರಜ್ಞಾವಂತರು ಆರ್ಥಿಕವಾಗಿ ನಮಗೆ ಏನು ಶಕ್ತಿ ಕೊಡಲಿಕ್ಕೆ ಸಾಧ್ಯ ಆಗ್ಲಿಕ್ಕಿಲ್ಲ. ಆದರೆ ಆ ಮುತ್ತು ರಸೂಲುಲ್ಲಾಹಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮ ತಂಗ ನಮಗೆ ದಾರಿ ಮಾಡಿಕೊಟ್ಟಂತಹ ಆ ವಚನಗಳು ಮತ್ತು ಆ ದಾರಿಯನ್ನು ಅತ್ಯಂತ ಶ್ರದ್ಧೆಯಿಂದ ಕೊಂಡು ಹೋಗ್ತಕ್ಕಂಥ ಒಂದು ದೊಡ್ಡ ಕುಟುಂಬ ಮತ್ತು ಸಂಪ್ರದಾಯ ಮತ್ತು ಸಮಾಜ ಈ ತಂಬು ತಡಕದಲ್ಲಿದೆ. ಖಂಡಿತವಾಗಿ ಇವತ್ತು ಯಾರು ಬಂದು MS ಅಥವಾ ಬಡಗನ್ನೂರು ಅಥವಾ ಶಾಸಕರು ಬಂದು ಇದನ್ನು ಏನು ಮಾಡಲಿಕ್ಕೆ ಆಗಲ್ಲ. ಇವತ್ತು ನಮ್ಮ ತಲೆಗೆ ನಮ್ಮ ಕೈ ಅಂತ ಆ ದೃಷ್ಟಿಯಲ್ಲಿ ನಿಮಗೆ ಪ್ರೋತ್ಸಾಹವನ್ನು ಕೊಡ್ತಕ್ಕಂಥ ಕೆಲಸಗಳಾಗಬೇಕು. ಖಂಡಿತ ನಾವು ಮುಂದಿನ ದಿನಗಳಲ್ಲಿ ಇನ್ನುಳಿದ ಎಲ್ಲ ಕೆಲಸ ಕಾರ್ಯಗಳಿಗೆ ಸಂಬಂಧಪಟ್ಟಾಗೆ ಇವತ್ತು ಶಾಸನ ವ್ಯವಸ್ಥೆಯಲ್ಲಿ ನಮಗೆ ಏನು ಮಾಡಲಿಕ್ಕೆ ಆಗ್ತದೆ. ಈಗ ಹಾಗೆ ನೀವು ಕೇಳ್ಬೋದು, ಈಗ ನಿಮ್ಮಲ್ಲಿ ಪಮ್ಮಲೆಗೆ ಪಡುಮಲೆ ಮಸೀದಿಗೆ MLA ಫಂಡ್ MP ಫಂಡ್ ತಕೊಂಡ್ರ, ಈಗ ಪುಣಚ ಫಂಡ್ ಏನಿಲ್ಲ, ಯಾವ ಫಂಡು ಬರಲಿಲ್ಲ, ನಾವು ಸುಮ್ಮನೆ ಭಾಷಣ ಮಾಡೋದು ಮಾತ್ರ. ಆ ದೃಷ್ಟಿಯಲ್ಲಿ ಖಂಡಿತವಾಗಿಯೂ ನಿಮ್ಮೊಂದಿಗೆ ನಾವು ಇರ್ತೇವೆ. ಇಲ್ಲಿನ ಇನ್ನುಳಿದ ಇವತ್ತು ಅದು ಶೌಚಾಲಯ ಇರ್ಬೋದು ಅಥವಾ ಆವರಣಗೋಡೆ ಇರ್ಬೋದು ಅಥವಾ ಇನ್ನಿತರ ಮೂಲಭೂತ ವ್ಯವಸ್ಥೆಗಳಿಗೆ ಇವತ್ತು ಸರ್ಕಾರದಿಂದ ಇವತ್ತು ಏನು ಪರಿಹಾರಗಳು ಸಿಗ್ತದೆ, ಏನು ಅವಕಾಶಗಳು ಸಿಗ್ತದೆ, ಅದನ್ನ ಜೋಡಣೆ ಮಾಡಲಿಕ್ಕೆ ನಿಮ್ಮೊಂದಿಗೆ ನಾವು ಕೂಡ ಇದ್ದೇವೆ ಅಂತ ಹೇಳುತ್ತಾ ಈ ಒಂದು ಸುಂದರವಾದ ಒಂದು ಮಸೀದಿ ಉದ್ಘಾಟನಾ ಕಾರ್ಯಕ್ರಮ ಗೌರವಾನ್ವಿತ ಮುಕ್ತಾರ್ ತಂಗಳ್ ಅಂತ ಹೇಳಿದ್ರೆ ಅದು ನಾವು ಯಾವತ್ತು ಸೈಯದರನ್ನ ನಾವು ಹೊಗಳುತ್ತೇವೆ ಅಂತ, ಸೈಯದರನ್ನ ಹೊಗಳುವಂಥದ್ದು ಮಾತ್ರ ಅಲ್ಲ, ಒಬ್ಬ ಮುಕ್ತಾರ್ ತಂಗಳ್ರಂತಹ ಒಬ್ಬ ಸೌಮ್ಯ ಸ್ವಭಾವದ ಒಬ್ಬ ನಾಯಕ ಅಹಲ್ ಬೈತ್ ಇವತ್ತು ಇಲ್ಲ, ಸಿಗ್ತಾ ಇಲ್ಲ ನಮಗೆ. ಆ ಪರಂಪರೆಗಳು ಇವತ್ತು ಮುಗಿಯುತ್ತಾ ಇರ್ತದೆ ಅಂತ ಬಹುಶಃ ಅವರಿಗೆ ಇವತ್ತು ಈ ಸಮಾಜವನ್ನು ಮುನ್ನಡೆಸಲಿಕ್ಕೆ ಆ ಸರ್ವಶಕ್ತನಾದಂತಹ ಅಲ್ಲಾಹು ದೀರ್ಘ ಆಯಸ್ ಮತ್ತು ಆಫಿಯತ್ ನೀಡಲಿ ಎನ್ನುವುದರೊಂದಿಗೆ ನನ್ನ ಮಾತನ್ನು ಮುಗಿಸ್ತೇನೆ. ವಾಖಿರ್ ದೇವಾನ ಅನಿಲ್ಹಮ್ದುಲಿಲ್ಲಾಹಿ ರಬ್ಬಿಲ್ ಆಲಮೀನ್. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹ್ಮತುಲ್ಲಾಹಿ ವಬರಕಾತುಹು. ವಅಲೈಕುಂ ಅಸ್ಸಲಾಂ. ಸಮಯಕ್ಕೆ ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹ್ಮತುಲ್ಲಾಹಿ ತಾಲಾ ವಬರಕಾತುಹು. ബദ്രിയ ജുമാ മസ്ജിദ് തമ്പുത്തടുക്ക ഇതിന്റെ നവീകരിച്ച പള്ളിയുടെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഈ ഒരു പരിപാടിയുടെ അധ്യക്ഷനും കൂടിയായ ബഹുമാനപ്പെട്ട അസീദ് KS ആറ്റക്കോയ തങ്ങൾക്ക് മുമ്പോൾ ഇവരുകളാണ് വരേണ്ടത്. കാരണവശാൽ വരാൻ പറ്റിയില്ല. എന്നാലും അദ്ദേഹത്തിന്റെ മകനാണ് ഈ ഒരു പരിപാടിയിലേക്ക് വന്ന് വമ്പിച്ച രീതിയിൽ വളരെ മനോഹരമായ രീതിയിൽ ഈ പള്ളിയുടെ ഉദ്ഘാടനം ചെയ്തു തന്ന ബഹുമാനപ്പെട്ട മുക്താർ KS മുക്താർ തങ്ങൾ ഇവർക്ക് ഒരാഹിരം നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ ഒരു ചടങ്ങിലെ കുതുബ പാരായണം നിർവഹിച്ച ബഹുമാനപ്പെട്ട ഷെയ്ഖുന PK അബ്ദുൽ ഖാദർ അൽ ഖാസിമി ബംബ്രാന ഉസ്താദ് അവർക്കും 1000 നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ ഒരു പരിപാടിയുടെ ദുവാക്ക് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട ആസിം ബഹലവി തങ്ങൾ കുരങ്കില ഇവർക്കും 1000 നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ ഒരു പരിപാടിയിലേക്ക് വന്ന് എത്തിച്ചേർന്ന എല്ലാവരെയും സ്വാഗതം ചെയ്ത ആസിഫ് ഹാജി ഉപാധ്യക്ഷരു ബദ്രിയ ജുമാ മസ്ജിദ് തമ്പുത്തടുക്ക ഇദ്ദേഹത്തെയും 1000 നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഒരു പരിപാടിയെ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയങ്കരനായ പള്ളിയുടെ ഖതീബും കൂടിയായ ബഹുമാനപ്പെട്ട അബു അസ്മിയ KMH ഫാസിൽ അനീഫി അവർ ഉസ്താദ് അവർക്ക് 1000 നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ ഒരു പരിപാടിയിലേക്ക് എല്ലാ രീതിയിലും നമ്മോടൊപ്പം ഒത്തുചേർന്ന് നിന്ന ബഹുമാനപ്പെട്ട KMP അൻവർ സ്വാദിഖ് മൗലവി ഉസ്താദ് അവർക്കും 1000 നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നമ്മളുടെ പള്ളിയുടെ സ്ഥലം മുഹസിൻ ഉസ്താദും കൂടിയായ ബഹു അഫ്രഹാദം മുസ്ലിയർ അവർക്കും 1000 നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ ഒരു പരിപാടിയുടെ സ്വാഗത സമിതിയുടെ അധ്യക്ഷനും കൂടിയായ ബഹുമാനപ്പെട്ട സരീഫ് ത്രിയന്ത്രി അദ്ദേഹത്തെയും ഈ ഒരു പരിപാടിയിലേക്ക് അദ്ദേഹത്തെയും ഈ ഒരു നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ സെക്രട്ടറിയും കൂടിയായ റസാഖ് ഹാജി ഇവർക്കും 1000 നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ പള്ളിയുടെ പ്രസിഡന്റ് കൂടിയായ ബഹുമാനപ്പെട്ട റഫീഖ് NRK അദ്ദേഹത്തെയും അദ്ദേഹത്തിനും 1000 നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ ഒരു പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന എല്ലാ ജമായത്തിലെയും പ്രഗത്ഭരായ പണ്ഡിതന്മാർ ഉസ്താദ്മാർ മുഅത്തഹല്ലിമുകൾ കൂടാതെ നമ്മുടെ ജമായത്തിൽപ്പെട്ട ഓരോ എല്ലാ
എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ ഈ ഒരു പരിപാടിയിലേക്ക് എല്ലാ രീതിയിലും സഹായിച്ച സഹകരിച്ച അതുപോലെ തന്നെ സൗണ്ട്സും ലൈറ്റിംഗ്സും കൂടാതെ എല്ലാ രീതിയിലും നമ്മളോടൊപ്പം സഹകരിച്ച സഹായിച്ച എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് മൂന്ന് സലാത്തോട് കൂടി ദുആയോടെ ഈ ഒരു പരിപാടി ഇവിടെത്തേക്ക് നിർത്തുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു